कृष्ण हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण हरे कृष्ण माताजी, हरे कृष्ण हरे कृष्ण हरे कृष्ण। नमस्ते प्रभु जी। हरे कृष्ण। हरे कृष्ण माताजी, हरे कृष्ण हरे प्रणाम। कृष्ण प्रणाम। പ്രണാമം പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്ന് ഭാഗവതം ക്ലാസ്സിൽ കേട്ടിരുന്നോ? ഇല്ല ഇന്ന് എപ്പോഴാ ഉണ്ടായിരുന്നോ പ്രഭുജി? ലിങ്ക് ഇട്ടുണ്ടായിരുന്നില്ല മാതാജി? ഞാൻ കണ്ടില്ല. ഗ്രൂപ്പിൽ വന്നില്ലേ ലിങ്ക്? ഇല്ല പ്രഭുജി ഞങ്ങൾ കയറിയായിരുന്നു ക്ലാസ്സില്. ലിങ്ക് ഉണ്ടായിരുന്നു, കുഴപ്പമില്ല. അതിന്റെ റെക്കോർഡിംഗ് ഒക്കെ കിട്ടും, അത് കാണാം നാളെ തൊട്ട്. ഞാൻ വിചാരിച്ചു നിങ്ങൾ അതിന്റെ കാരണം കൊണ്ട് ഞാൻ കുറച്ച് ലേറ്റ് ആയത്. അതായത് 8:20 വരെ ക്ലാസ് ഉണ്ടാവും കേട്ടോ. 8 മണി തൊട്ടോ? എത്ര മണിക്കാണ്? 7:45 തൊട്ടല്ലേ ക്ലാസ്? അതെ 7:45 തൊട്ട് 8:20 വരെ. അതെ അത് കഴിഞ്ഞിട്ട് വേറെ ലിങ്ക് ആണോ പ്രഭുജി, അതോ ഇതിൽ അത് വേറെ ലിങ്ക് ആണ്. അപ്പൊ അത് കാണണമെന്ന് വെച്ചാൽ അത് കണ്ടിട്ട് അത് ക്ലോസ് ചെയ്തിട്ട് ഇതിൽ കയറണം. അത് 8:20 വരെ ക്ലാസ്. ആ ലിങ്ക് ഇതിൽ വന്നിട്ടില്ലേ? ഇതിലല്ല മാതാജി, വേറെ 7-ന്റെ ആ ഇതിലാ, ആ ഗ്രൂപ്പിലാ. ഓക്കെ, ഞാൻ പറയാം. അപ്പൊ ഈ ഗ്രൂപ്പിലും പറയാം ഞാൻ ഇടാൻ കേട്ടാ. അപ്പൊ ഇതിൽ ഇൻട്രസ്റ്റ് ഉള്ളവര് കണ്ടിരിക്കും. 7:45 തൊട്ട് 8:20 വരെ ഭാഗവതത്തിന്റെ ഒന്ന് ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇൻട്രസ്റ്റ് ഉള്ളതിൽ അതിൽ കയറാം, അല്ലെങ്കിൽ ഇത് കയറണമെങ്കിൽ ഇതിൽ കയറാം, അല്ലെങ്കിൽ രണ്ട് കയറണമെങ്കിൽ രണ്ടിലും കയറാം. അതായത് 7:45 തൊട്ട് ക്ലാസ് തുടങ്ങും, ഭാഗവതം കഴിഞ്ഞ്. പിന്നെ ഈ ലിങ്ക് വേറെ ഇരുന്ന് മാത്രമേ ഉള്ളൂ. ഈ ലിങ്ക് വേറെ ആണ് കേട്ടോ. ഇതിൽ അങ്ങോട്ടൊന്നും കൺഫ്യൂഷൻ ആവരുത്. ഇത് 8:20 ലിങ്ക് കേട്ടാ. ഇതിന് ലിങ്ക് 671 ആയിരിക്കും. ഓക്കെ ഓക്കെ. ഹരേ കൃഷ്ണ. അത് നിങ്ങൾ ക്ലാസ്സിലായിരിക്കും. ഞാൻ ആദ്യം കയറി നോക്കിയപ്പോ ക്ലാസ് ജസ്റ്റ് ഇപ്പൊ കഴിഞ്ഞുള്ളൂ. അത് കണ്ടില്ല നമ്മള്. അത് ഞാൻ പറയാം, ഗ്രൂപ്പിൽ ഇടാനും പറയാം. ഓക്കെ പ്രഭുജി, അപ്പൊ അത് കഴിഞ്ഞിട്ടേ ഇത് തുടങ്ങുള്ളോ? ഈ സമയത്താണോ ഇത്? അതെ, അത് കഴിഞ്ഞിട്ട് ഇത് തുടങ്ങുള്ളൂ. അത് 8:20 വരെ കഴിയും. 8:20 കഴിയും. അപ്പൊ 10 മിനിറ്റ് നമുക്ക് വീണ്ടും ഉണ്ട്. അപ്പൊ 8:30 വീണ്ടും ഈ ക്ലാസ്സിൽ സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നീണ്ടു പോയി 8:30 തന്നെ അത് കഴിയുള്ളൂ. 10 മിനിറ്റ് അതിന് വെച്ചിട്ടുള്ളതാണ്. 8:20 ക്ലാസ് ക്ലോസ് ചെയ്യണമെന്നാ പറയുന്നത്. അപ്പൊ 10 മിനിറ്റ് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. അപ്പൊ അത് ക്ലോസ് ചെയ്തിട്ട് അതിന് എക്സിറ്റ് ചെയ്യാ, ഈ ലിങ്കിൽ കയറാം. അപ്പൊ നമ്മളെ ക്ലാസ് സ്റ്റാർട്ട് ആവും. ഭാഗമൊന്നും കേൾക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ 7:45 റെഡി ആവുക, ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. അതെല്ലാവർക്കും കൂടി. പകലെപ്പോഴെങ്കിലും ഉണ്ടോ അതിന്റെ ക്ലാസ്? പകല് 3 മണിക്കുണ്ടെന്ന് തോന്നുന്നുണ്ട്. അത് ഞാൻ ചോദിച്ചിട്ട് പറയാം. അതില് 3 മണിക്കുണ്ട്, പിന്നെ കാലത്തുണ്ട് 5:45. ഉള്ള ക്ലാസ് ഉണ്ട്, കാലത്തുണ്ട്. പിന്നെ വൈകിട്ട് എനിക്ക് തോന്നുന്നു ആ സമയത്ത് തന്നെ ഉണ്ട്. അത് ടൈം ഞാൻ പറയാം, ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാൻ പറയാം. അപ്പൊ ഇൻട്രസ്റ്റ് ഉള്ള ഏത് വെച്ചാൽ ആ ടൈമിൽ കയറാം. അതുപോലെ തന്നെ വൈകിട്ട് 5:45 രാവിലെ 5:45 ലിങ്ക് കിട്ടണമെങ്കിൽ അപ്പൊ ഞാൻ പറയാം 5:45 ഉണ്ട്, പിന്നെ വൈകിട്ട് ഒരെണ്ണുണ്ട് 3 മണി ആ സമയത്താണ് തോന്നുന്നത്. പിന്നെ ഒരെണ്ണം 7:45 ആ ടൈം ഉണ്ട്. 3 ടൈമിൽ 3 ലിങ്ക് ഉണ്ട്. അപ്പൊ ഏതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കയറാം. വൈകിട്ട് കയറണമെങ്കിൽ പിന്നെ നമ്മുടെ ക്ലാസ് സാധാരണ നടക്കുന്ന പോലെ 8 എന്നുള്ളത് 8:30 ആക്കി. അത് കാരണം കൊണ്ട്. അപ്പൊ നിങ്ങൾ അതറിയാത്ത കാരണം കൊണ്ടായിരിക്കും 8 മണി വന്നിരുന്നത് അല്ലേ? അതെ 8 മണിക്കാണ് വിചാരിച്ചു. എനിക്ക് തോന്നി. അത് കാരണം കൊണ്ടാണ് 1/2 മണിക്കൂർ നിങ്ങൾ വേസ്റ്റ് ആയിപ്പോയി. അത് മെസ്സേജ് ഭാഗവത ലിങ്ക് അപ്പൊ വേറെ ആയിരിക്കും. ഭാഗവത ലിങ്ക് വേറെയാ. അത് നമുക്ക് വന്നിട്ടില്ലായിരുന്നു. അത് എന്തിനകത്ത് ഇടുവാ പ്രഭുജി? ഞാൻ ഗ്രൂപ്പിലിടാം. ഗ്രൂപ്പില് 5:45 ലിങ്കും കൂടെ ഇടണേ. 5:45 ലിങ്കും വൈകിട്ടുള്ള ലിങ്ക് ഇടാൻ പറയാം. അപ്പൊ നിങ്ങൾക്ക് ഏത് ലിങ്കിൽ വേണമെങ്കിലും കയറാം. എന്നിട്ട് വൈകിട്ടുള്ള ക്ലാസ് നമ്മൾ 8:30 ആയിരിക്കും. അപ്പൊ ആ ലിങ്കിന്റെ നമ്പർ മാറി കേട്ടോ. അപ്പൊ അത് ശ്രദ്ധിക്കണം. നമ്മളെ നമ്പർ ഉണ്ടോ? 671 ആണ് ഇപ്പൊ നമ്മളെ ലിങ്ക് കേട്ടാ. ഭാഗവതത്തിന്റെ ലിങ്ക് ആണോ?
അല്ല, ഭാഗവതത്തിന്റെ ലിങ്ക് 3 ലിങ്ക് ആയിരിക്കും. അപ്പൊ അത് നിങ്ങൾ നോക്കേണ്ടി വരും. ഇപ്പൊ ഇതിൽ പല ലിങ്കുകൾ വരുമ്പോൾ നിങ്ങൾ ഏതെങ്കിലും അമർത്തി ഇരുന്ന് കഴിഞ്ഞാൽ ക്ലാസ് കിട്ടിയെന്ന് വരില്ല. അപ്പൊ വേറെ ക്ലാസ് ആയിരിക്കും അതിൽ നടക്കുന്നത്. മനസ്സിലായില്ലേ? മീറ്റിംഗ് ഐഡി ആണ് 671 അതല്ലേ? അതെ, മീറ്റിംഗ് ID 671 അതിൽ ക്ലിയർ ആയിട്ട് എഴുതിയിട്ടുണ്ടാവും. ഏതാ നമ്മളെ ക്ലാസ്സിന് ഉണ്ടാവും. അതായത് ഉപദേശാമൃതം എന്ന് എഴുതിയിട്ടുണ്ടാവും. ലെവൽ 3 ഉപദേശാമൃതം. അപ്പൊ ഒന്ന് ശ്രദ്ധിക്കണം. പല ലിങ്കുകൾ വരുമ്പോ അല്ലെങ്കിൽ സംശയം ഏത് ലിങ്കിന് സമയമൊക്കെ വരുമ്പോ അപ്പൊ ശ്രദ്ധിക്കേണ്ടി വരും കേട്ടാ. ഇത് 659 അല്ലേ? ഇത് 671. ആണോ? അതിനിപ്പോ എടുക്കണത് ഇതിൽ ഞാനിപ്പോ കയറിയത്. മീറ്റിംഗ് ID നോക്കൂ മാതാജി ഹരേഷ്ണ. അതിൽ കാണും 671. ആദ്യ തുടക്കത്തിലത്തെ നമ്പർ അല്ലേ? തുടക്കത്തിലത്തെ അക്ഷരമാക്കങ്ങളല്ലേ? അതെ, 671. ബാക്കിയുള്ള എല്ലാ ലിങ്കുകളും പല പല ലിങ്കുകളും ഭാഗവത്തിന്റെ ക്ലാസ്സിന്റെ ടൈമുകളായിരിക്കും. അത് ഇൻട്രസ്റ്റ്. അപ്പൊ അത് നിങ്ങൾ ഭാഗവത്തിന്റെ ഇപ്പൊ 8 മണിക്ക് കയറിയിട്ട് ഭാഗവത്തിന്റെ ഏതെങ്കിലും ലിങ്ക് പ്രസ് ചെയ്തിരുന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ക്ലാസ് നടക്കുന്നുണ്ടാവുന്നുണ്ടാവില്ല. ചിലപ്പോൾ വേറെ ക്ലാസ് ആയിരിക്കും. മനസ്സിലായി? ഞാൻ ഇത്ര നേരം വേറെ ക്ലാസ്സിൽ പോയി കയറി. അതെന്ന് പറഞ്ഞത് വരാത്തേന്നോർത്തു. അതെന്ന് പറഞ്ഞാൽ തെറ്റ് പറ്റും. അതെനിക്ക് തോന്നിയിരുന്നു. വളരെയധികം ആൾക്കാർ കുറെ ടൈമിന്റെയും ചെറിയ പ്രോബ്ലം വന്ന്. കാരണം വിചാരിച്ച് നിങ്ങൾ ലിങ്ക് നോക്കിയിട്ടുണ്ടാവും വിചാരിച്ചു. അതാണ് ഞാൻ പിന്നെ അത് ഇന്നലെയാണ് മിന്നാണ് ഡിസൈഡ് ചെയ്ത് പെട്ടെന്ന് ഇംപ്ലിമെന്റ് ചെയ്ത്. അതാണ് ചെറിയൊരു കൺഫ്യൂഷൻ വന്നത്. ഓക്കെ, അപ്പൊ ഭാഗവതം കേൾക്കാൻ ഇൻട്രസ്റ്റ് ഉള്ളവര് ഭാഗവതം കേൾക്കാം. നമ്മളെ ക്ലാസ് 8:30 നോർമൽ പോലെ ക്ലാസ് നടന്നുകൊണ്ടിരിക്കും. ഓക്കെ ഓക്കെ. അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ് നമുക്ക് യൂട്യൂബിൽ ഉണ്ടോ? ഇന്നത്തെ ക്ലാസ് യൂട്യൂബിൽ എടുക്കുന്നുണ്ട് ഭാഗവതത്തിന്റെ. അതതിൽ കിട്ടും. ഇന്ന് മുതലല്ലേ തുടങ്ങിയത്? ഇന്ന് മുതലേ തുടങ്ങിയിട്ടുള്ളത്. ഇന്നത്തെ ക്ലാസ് അത് യൂട്യൂബിൽ എടുക്കുന്നുണ്ടാവും. മാതാജി ഉണ്ടാ നമ്മുടെ? ഞാൻ കണ്ടില്ല ബോജി, എനിക്ക് അറിയില്ലായിരുന്നു. ഇന്നത്തെ ഇത് കിട്ടും. ശരി. വിജയശ്രീ മാതാജി. ഹരേ കൃഷ്ണ. പറയൂ പ്രഭു. മാതാജി അതൊന്ന് യൂട്യൂബില് ഏതിലേക്ക് എടുക്കണെന്ന് വെച്ചാൽ അതൊന്ന് ഇങ്ങോട്ട് ഇട്ടിരിക്കും കേട്ടാ നമ്മളെ ഗ്രൂപ്പില്. ഏതാ? ഭാഗവതം. ഭാഗവതം. നോക്കട്ടെ. ഭാഗവതം ലിങ്കും വേണേ. കാലത്തെ ലിങ്ക് രാവിലെ 5:30. വൈകിട്ട് ലിങ്ക് ഉണ്ടാ? 3 മണി വരെ സമയത്ത് ലിങ്ക് ഉണ്ടാ? 3 മണി ക്ലാസ് ഉണ്ടാ? അറിയില്ല പ്രഭു. അത് ഞാൻ ചോദിച്ചിട്ട് പറയാം. ഞാൻ ഉണ്ടെങ്കിൽ ഇടിയിപ്പിക്കാം. ഓക്കെ. എനിക്ക് സൗകര്യമായി. വൈകുന്നേരം എല്ലാം കൂടി ബുദ്ധിമുട്ടാവും. ഞാൻ ചോദിച്ചിട്ട് അത് പറയാം. ലിങ്ക് ഉണ്ടെങ്കിൽ അത് ഇടിപ്പിക്കാം. കാലത്ത് എന്തായാലും ക്ലാസ് ഉണ്ട്, വൈകിട്ട് ക്ലാസ് ഉണ്ട്. ഈവനിങ് ഉള്ളത് എപ്പോഴും എനിക്ക് അറിയില്ല. അപ്പൊ അത് ലിങ്ക്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇത്രേ ഉള്ളൂ. നിങ്ങള് ലിങ്ക് നോക്കിയിട്ട് ഇനി കയറേണ്ടി വരുന്നു. അല്ലാണ്ട് നമ്മൾ ഏതെങ്കിലും ലിങ്കിൽ കയറി അവിടെ ഇരുന്നിട്ട് നമുക്ക് സംശയം പിന്നെ ക്ലോസ് ചെയ്യും. പിറ്റേ ദിവസം അത് ലിങ്കിൽ കയറും. അപ്പൊ പിന്നെ നമുക്ക് കൺഫ്യൂസ് ആവും. അപ്പൊ അങ്ങനെ സംശയം ഉണ്ടെങ്കിൽ ഒന്നിലും മാതാജിനെ വിളിക്കുക, അല്ലെങ്കിൽ എന്നെ വിളിച്ചാൽ മതി നേരിട്ട്. ഭാഗവതത്തിന്റെ നമ്പർ എത്രയാ പറഞ്ഞത്? ഭാഗവത്തിന്റെ നമ്പർ എനിക്ക് അറിയില്ല. അത് ലിങ്കിൽ വരും. അത് അപ്പൊ നോക്കിയാൽ മതി. അപ്പൊ അതിൽ എഴുതിയിട്ടുണ്ടാവും ഭാഗവതം എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ടാവും. അപ്പൊ അത് ക്ലിയർ ആയിട്ട് ശ്രദ്ധിക്കണം. ഭാഗവതത്തിന്റെ ലിങ്ക് ഇത് തന്നെയല്ലേ? അല്ല, ഇതല്ല ഭാഗവതത്തിന്റെ ലിങ്ക്. ഇതല്ല. അത് നമ്മുടെ ആദ്യത്തെ ലിങ്ക് തന്നെയാണ് തോന്നുന്നു. കാരണം എന്താ വെച്ചാൽ ആദ്യത്തെ ലിങ്കാ 278 ആ ലിങ്കാണ്. പക്ഷെ നമ്മളെ ക്ലാസ് ഇപ്പൊ മാറി 671 ആയി. അതായത് ആ ക്ലാസ് കയറിയിരുന്ന് ഭാഗവതം ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ക്ലാസ്സിൽ നിന്ന് ഔട്ട് ആയതിനു ശേഷം നമ്മൾ ഈ ലിങ്കിൽ കയറണം. അങ്ങനെയാണോ? അതാ ഞാൻ എനിക്ക് പറ്റിയത് തോന്നുന്നു കയറാൻ. ഞാൻ വിചാരിച്ചു അത് തന്നെയാണെന്ന്. അത് തന്നെ. അപ്പൊ നമ്മൾ അവിടെ തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ വേറെ ക്ലാസ് ആകുമ്പോൾ അല്ലെങ്കിൽ ക്ലോസ് ആയി പോകും, കൺഫ്യൂഷൻ ആവും. ഇന്നലെ വരെ കയറിയ ലിങ്കിൽ കയറിയപ്പം ഭാഗവതത്തിന്റെ ക്ലാസ് ആയിരുന്നു. അതന്നെ, ഭാഗവതത്തിന്റെ ക്ലാസ്. ആ ലിങ്ക് ഇപ്പൊ ഭാഗവതത്തിന്റെ ക്ലാസ്സിലേക്ക് പോയി. ആ ക്ലാസ് കഴിഞ്ഞു കഴിഞ്ഞാല് നമ്മള് ആ ക്ലാസ്സിൽ നിന്ന് പുറത്തായതിനു ശേഷം ലീവ് ചെയ്തിട്ട് നമ്മൾ ഈ ക്ലാസ്സിൽ കയറണം. 671. പ്രഭുജി, ഈ 3 സമയത്തുള്ള ലിങ്കും വേറെ വേറെ ലിങ്കാണോ? അതെ, വേറെ വേറെ ലിങ്കുകളാണ്. നമ്മളെ സൂം മീറ്റിംഗ് ആകുമ്പോഴേ നമുക്ക് കുറെ റിസ്ട്രിക്ഷൻസ് ഉണ്ട്. നമ്മൾ ഇഷ്ടത്തിന് ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം ഇതൊക്കെ പൈസ കൊടുക്കണല്ലേ. ഒരു ലിങ്കിന് തന്നെ പെർ ഇയർ 75,000 രൂപ 1,00,000 രൂപ ആവറേജ് ഉണ്ട്. അപ്പൊ എല്ലാ ലിങ്കുകളും അമ്പലത്തിൽ നിന്ന് അതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മുടെ ക്ലാസ്സുകളൊക്കെ നോക്കിയിട്ട് ചെയ്യുന്നതാണ്. അപ്പൊ അതിൻ്റെതായ പ്രോബ്ലംസ് നമുക്ക് ഉണ്ടാവും. ഓക്കെ, ശരി. അപ്പൊ നമുക്കിന്നിപ്പോ ക്ലാസ്സിലേക്ക് കിടക്കാം. അപ്പൊ നമ്മളെ ക്ലാസ് തന്നെ 8:30 തൊട്ട് 9:30 വരെ ആയിട്ടാ ക്ലാസ്. 1 മണിക്കൂറോളം ഏകദേശം വരുമല്ലോ നമ്മളെ ക്ലാസ്.
അതിന് അരമണിക്കൂർ നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. സ്വർണം കണ്ടു ഉപദേശാമൃതം. ഓക്കെ, നമുക്ക് ആദ്യം പ്രാർത്ഥനയിലേക്ക് കിടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദ്രയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭാഗവതേ ഉത്തമ ശ്ലോകം ഭക്തിർഭവതി നഷ്ടകി മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീ ഗുരു ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം ജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തദാതി സ്വഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിതം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിത ശ്രീ വിശാഖാനിം താം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപേ ച കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വതദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. പ്രഭാതിക്ക് ജയ്, ഗുരുദേവ് ക്ക് ജയ്, അനന്ത കോടി വൈഷ്ണവ ഭക്തർക്ക് ജയ്. നമ്മൾ ഇന്ന് കുറച്ച് ലേറ്റ് ആയി പോയി, ഇന്നത്തെ ക്ലാസ് നമുക്ക് മിസ്സായി. അപ്പൊ അതൊന്ന് ക്ലിയർ ആയിരിക്കണം. അപ്പൊ ക്ലിയർ ആയല്ലേ നമ്മളെ ലിങ്ക്, ഭാഗവതത്തിന്റെ ലിങ്ക്, ഭാഗവതം കേൾക്കാൻ ഇൻട്രസ്റ്റ് ഉള്ളവര് കാലത്തും ഉച്ചയ്ക്കുണ്ടോന്ന് ഞാൻ കൺഫേം ചെയ്തിട്ട് പറയാം. വൈകിട്ട് 2 ക്ലാസ് കൺഫേം, ഉച്ചയ്ക്കത്തോളം ഞാൻ ചോദിച്ചിട്ട് പറയാം. അതിൽ കയറാം, അത് കഴിഞ്ഞ് ആ ക്ലാസ്സിൽ നിന്ന് ഇറങ്ങാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ 8:30-ക്കുള്ള ക്ലാസ്സിൽ കയറണം. അതിന്റെ ലിങ്ക് വേറെ കിട്ടും. ആ ലിങ്കിൽ നമ്മൾ കയറി കഴിഞ്ഞാൽ നമുക്ക് ക്ലാസ് കിട്ടുള്ളൂ കേട്ടോ. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കാം. അപ്പൊ നമുക്ക് പരീക്ഷ ഉണ്ടോ? അതിന് പരീക്ഷ ഒന്നുമില്ല. അത് വളരെ സിമ്പിൾ ആയിട്ട് പതുക്കെ പോവുള്ളത്. നമുക്കൊരു 18,000 ശ്ലോകം അത്. അപ്പൊ അത് ജനറൽ ആയിട്ട്. ഹരേ കൃഷ്ണ. 4 വർഷമൊക്കെ എടുക്കും പരീക്ഷയൊക്കെ എഴുതാൻ പറ്റില്ല. പരീക്ഷ ഇല്ല. ജസ്റ്റ് നമ്മള് ഭാഗവതം കൂടെ ഒന്ന് ടച്ച് ചെയ്ത് പോവാണ്. എല്ലാവർക്കും ഒരു ഭാഗവതം എന്താണ്, കഥകളുണ്ടല്ലോ, അത് ഭഗവാന്റെ കാര്യങ്ങളുണ്ട്. അപ്പൊ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് അതിൽ കയറാം. ഏരിയയിലും കുഴപ്പമില്ല. പതുക്കെ നമ്മള് ഭാഗവതം സ്റ്റാർട്ട് ചെയ്യുന്നത്. 1/2 മണിക്കൂറുള്ളൂ ക്ലാസ്, കൂടുതലും ഇല്ല. അപ്പൊ അത് അതിനോടുകൂടി അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്ന വിചാരിച്ചിട്ടാ. അപ്പൊ ഒരു 1/2 മണിക്കൂർ, നമ്മൾ എന്തായാലും 1 മണിക്കൂർ ഇരിക്കുന്നുണ്ട്. അപ്പൊ 1/2 മണിക്കൂർ ആകുമ്പോള് ഭാഗവതം കൂടെ ഒരു സമ്മറി എന്നുള്ള പോലെയാണ് പറഞ്ഞു തരുന്നത്. അപ്പൊ ആദ്യത്തെ ശ്ലോകം അല്ലെങ്കിൽ ആദ്യത്തെ അധ്യായത്തിൽ എല്ലാതും ഡീറ്റെയിൽ ഒന്നും പറയില്ല. ജസ്റ്റ് എന്താണെന്ന് ഭാഗവതം എന്നുള്ള രീതിയിൽ പതുക്കെ പറഞ്ഞു പോവാണ്. ഹരേഷ്ണ. അപ്പൊ ഇൻട്രസ്റ്റ് ഉള്ള ഹരേഷ്ണ. വളരെ ഡീറ്റെയിൽ ആയിട്ടൊന്നും ഇല്ല അതില്. ജസ്റ്റ് നമ്മൾ ആ സമയത്ത് ഭാഗവതം വായിക്കണം എന്നുള്ള ചിന്താഗതി, അല്ലെങ്കിൽ ഭാഗം കേൾക്കുന്ന പറയില്ല, ശ്രവണം. എല്ലാ ദിവസവും പ്രഭുജി, ഭാഗവതം ക്ലാസ് എത്ര മണിക്കാ? ഭാഗവതം കാലത്തുണ്ട് 5:45. പിന്നെ വൈകിട്ട് നമ്മ പറഞ്ഞത് 7:45. 2 ക്ലാസ്, 1/2 മണിക്കൂർ വെച്ച്. 3 മണിക്കില്ലേ? 3 മണിക്ക് ഞാൻ കൺഫേം ചെയ്യട്ടെ. എനിക്കത് കൺഫേം അല്ല, ഞാൻ ചോദിച്ചിട്ട് വരാം. 90% ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. ഉണ്ടെങ്കിൽ ആ ലിങ്ക് കൂടെ ഇടാൻ പറയാം. 3 മണിക്കാ പ്രഭുജി സൗകര്യം. കാരണം രാത്രി ഇത്രയും സമയമാകുമ്പോ ഫുഡ് കൊടുക്കാനൊക്കെ ഇവിടെ തിരക്ക്. മനസ്സിലായി. അപ്പൊ അത് വൈകിട്ട്, അപ്പൊ അത് പിന്നെ എല്ലാം റെക്കോർഡിംഗ് ക്ലാസ് ഒക്കെ എടുക്കുന്നുണ്ടോ? അപ്പൊ നിങ്ങൾക്ക് അത് വേണമെങ്കിൽ കാണാം, അത് കുഴപ്പമുള്ളതല്ല. ഈ ക്ലാസ്സിന് നമ്മള് അത് സെക്കൻഡ് പ്രയോറിറ്റിയാണ്. പക്ഷെ നമ്മള് എല്ലാവർക്കും ഒരു ടച്ച് വരാണ്, ഭാഗവതം എന്താണെന്നൊക്കെ ഒന്ന് മനസ്സിലാവാം. അപ്പൊ ജനറൽ ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് വേണ്ടി പോണാണ് അത്. ഇൻട്രസ്റ്റ് ഉള്ളവരും കുറച്ച് ഫ്രീ ഉള്ളവർക്കൊക്കെ ഇരുന്ന് കാണാം. അല്ല ഇപ്പൊ ബിസി ആണെന്ന് വെച്ചാൽ നമ്മൾ അതിന്റെ
ഇത് കാണാം. ഇപ്പൊ നമ്മളെ കോഴ്സ് എന്ന് പറയുന്നത് ഇതാ. ഫസ്റ്റ് ഭഗവത്ഗീത, ഉപദേശാമൃതം, ഈശാവാസ്യമുപനിഷത്ത്, പിന്നെ ഭക്തിരസാമൃത സിന്ധു. അത് കഴിഞ്ഞിട്ടുണ്ട് ഞാൻ പറഞ്ഞത് ഡീറ്റെയിൽ ആയിട്ട് പിന്നെ ഈ 3 ബുക്കും പഠിച്ചതിന് ശേഷം ശരിക്കും ഭാഗവതം സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ഭാഗവതം ഇപ്പൊ വെറുതെ ജനറൽ ആയിട്ടൊന്ന് എല്ലാവരും എന്താണ് ഭാഗവതം എന്നുള്ള രീതിയിൽ പറഞ്ഞു പോണാണ്. ഓക്കെ, അപ്പൊ ഡീറ്റെയിൽ ആയിട്ടൊന്നും ആയിരിക്കില്ല, ജസ്റ്റ് ഒരു ടച്ച് മാത്രം. അപ്പൊ 1/2 മണിക്കൂറുള്ള ക്ലാസ്. അതെന്ന് പറഞ്ഞാൽ നമുക്കറിയാം എത്ര ബുക്ക് എത്ര സ്കന്ധാണ്, 12 സ്കന്ധാണ്. അത് 18,000 ശ്ലോകമാണ്. ഇപ്പൊ 700 ശ്ലോകമാണ് നമ്മൾ ആ ഭഗവത്ഗീതയിലുള്ളത്. അപ്പൊ അതിന്റെ വലിപ്പം ഒന്ന് ആലോചിച്ചാൽ മതി. പിന്നെ അത് വളരെ ഡീറ്റെയിൽ ആയിട്ടാണ് പ്രഭാസ്വാമി വളരെ ഡീറ്റെയിൽ ആയിട്ടാണ് അത് എഴുതിയിട്ടുള്ളത് ശരിക്കും. അപ്പൊ ഒരേ ഭാവാർത്ഥം പറയുമ്പോ തന്നെ 5-6 പേജ് ഉണ്ടാവും ചില ശ്ലോകങ്ങളൊക്കെ. അത്രയും ഡീറ്റെയിൽ ആയിട്ടാണ് അത് പോണത്. നമ്മളെ ക്ലാസ് ഇന്ന് കുറച്ച് ഡിലേ ആയി. ക്വസ്റ്റ്യൻ ആൻസർ അല്ലേ? ഞാൻ ക്വസ്റ്റ്യൻ ആൻസർ ആണല്ലോ നമ്മൾ ഇത് ചെയ്യേണ്ടത്. ഞാനത് നോക്കുന്നില്ല. ലാസ്റ്റ് ആണല്ലോ ക്വസ്റ്റ്യൻ ആൻസർ വന്നത്. ക്വസ്റ്റ്യൻ ആൻസർ ചെയ്തിട്ട് നമുക്ക് ഇന്ന് നിർത്താം. നിങ്ങൾ ബുക്ക് വാങ്ങിക്കണമെന്നില്ല, വാങ്ങിച്ചാൽ നല്ലതായിരിക്കും. ഓക്കെ, കാരണം ഇതിപ്പോ ക്വസ്റ്റ്യൻ ആൻസറും കാര്യങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. അല്ലെങ്കിൽ നമുക്ക് നോക്കിക്കൊണ്ടിരിക്കേണ്ടി വരുള്ളൂ, നമുക്ക് പെട്ടെന്ന് കിട്ടൂല. അത് ഞാനൊന്ന് വേറൊരു സ്ലൈഡ് കൊണ്ട് എടുത്തോട്ടെ. നമ്മൾ ആദ്യത്തെ ശ്ലോകം ഇപ്പൊ ആദ്യത്തെ 1-ാം ശ്ലോകം എന്താ പറഞ്ഞത്, എന്തിനെ പറ്റിയാണ് പറഞ്ഞത് ഓർമ്മയുണ്ട് ആരെങ്കിലും? എന്നല്ല പറഞ്ഞത് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക. ആൾക്ക് ഭക്തൻ എന്ന് പറയാം. ഭക്തൻ എന്ന് പറയാം. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കും. അയാ ഗുരു അല്ലെ, ശിഷ്യ. അവന് ശിഷ്യന്മാരുണ്ടെന്ന ഉണ്ടാവുന്ന പറയുന്നത്. ഭക്തൻ. ഭക്തൻ എന്താ ചെയ്യേണ്ടെന്നാ പറഞ്ഞ? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക. ആ ഇന്ദ്രിയങ്ങൾ ഏതൊക്കെയാണുള്ള ഇന്ദ്രിയങ്ങൾ എന്നാണ് ഇതിൽ പറയുന്നത്. ആരെങ്കിലും പറയാൻ പറ്റുമോ? ചോദ്യം അത് തന്നെ ആയിരിക്കുള്ളൂ. സംസാരിക്കാനുള്ള അഭിലാഷങ്ങൾ, കോപത്തിന്റെ പ്രവർത്തനം, നാവിന്റെ ത്വര, മനസ്സിൽ വിവിധ ഭാഷാഭിലാഷങ്ങളെ നിയന്ത്രിക്കാൻ ഇതിനുള്ള കോപത്തിന്റെ ത്വര, നാവിന്റെ ത്വര, അനുഭവിക്കുന്നതിനുള്ള ത്വര, ഉദരത്തിന്റെയും ഉത്പാദനേന്ദ്രിയത്തിന്റെയും ത്വര. അപ്പൊ ചോദ്യങ്ങൾ എന്ന് പറഞ്ഞത്, ഓക്കെ ഞാനൊന്ന് പറഞ്ഞോട്ടെ. ചോദ്യങ്ങൾ എന്ന് പറഞ്ഞത് ആദ്യം എങ്ങനെയുള്ളവർക്കാണ് ലോകം മുഴുവൻ ശിഷ്യന്മാരുണ്ടാക്കാൻ അർഹതയുള്ളത്? ഈ 5 ത്വരകളെ നമ്മളെ അല്ലെ ഇന്ദ്രിയങ്ങളെ അല്ല, ഈ ത്വരകളെ എല്ലാം നിയന്ത്രിക്കാൻ സഹിക്കാൻ കഴിവുള്ളവൻ ലോകത്തെ ശിഷ്യന്മാർ ഒരുപാടുണ്ട്. അപ്പൊ എന്താണ്? സംസാരിക്കാനുള്ള വാസന, മനസ്സിന്റെ ആഗ്രഹം, പിന്നെ നാവിന്റെ ത്വര, കോപത്തിന്റെ പ്രവർത്തനം, ഉദരത്തിന്റെയും ഉത്പാദനേന്ദ്രിയത്തിന്റെയും ത്വരകൾ സഹിക്കാൻ കഴിവുള്ളവർ. നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. നമ്മൾ വിശക്കുമ്പോ വരുപ്പിക്കും, നമുക്ക് പിന്നെ ഒന്നും ഓർമ്മ ഉണ്ടാവില്ല. മയക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ സ്റ്റോപ്പ് ചെയ്യില്ല നമ്മളല്ലേ. അപ്പൊ ഇതൊക്കെ നിയന്ത്രിച്ചു കഴിഞ്ഞാലോ നമുക്ക് ഒരു ഭക്തൻ എന്നുള്ള ലെവലിലേക്ക് നമ്മൾ എത്തുള്ളൂ. ഇതാണ് ഭക്തി നമ്മൾ തുടങ്ങുന്നത്. ഈ ഭക്തിയുടെ കാര്യങ്ങൾ മാത്രമാണ് നമ്മളെ സംസാര വിഷയം. പിന്നെ അടുത്ത ചോദ്യത്തിന് ശ്രീമദ് ഭാഗവതത്തിൽ 6-ാം സ്കന്ധത്തിലെ 1-ാമത്തെ അധ്യായത്തിൽ 9-10 വരെയുള്ള ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു പ്രഭുജി? അതിൽ പറഞ്ഞ എങ്ങനെയുള്ളവർക്കാണ് ലോകം മുഴുവൻ ശിഷ്യന്മാരുണ്ടാകാൻ അർഹതയുള്ളത്? അതിനിപ്പോ നമ്മൾ പറഞ്ഞത്. അടുത്ത ചോദ്യം, ശ്രീമദ് ഭാഗവതത്തിൽ പരീക്ഷിത് മഹാരാജാവ് സുഖദേവ ഗോസ്വാമിയോട് പ്രായശ്ചിത്തമായി ബന്ധപ്പെട്ട ചോദിച്ച ചോദ്യം എന്തായിരുന്നു? വീണ്ടും തെറ്റുകൾ ചെയ്യുന്നവരെ പ്രായശ്ചിത്തം ചെയ്യുന്ന അതിനെ ആനയെ പോലെ ഉപമിച്ചിരിക്കും. ഗജത്തോട് ഉപമിച്ച്. രണ്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം എന്താണ്? പ്രായശ്ചിത്തം
അതെ, വീണ്ടും തെറ്റുകൾ ചെയ്യുന്നവർ പ്രായശ്ചിത്തം ചെയ്യുന്നതിന്റെ എന്തിനാണ് കാര്യം എന്താണ്? പാപകർമ്മത്തിന് തക്കതായ തെറ്റ്. അതായത് ഞാനൊന്നുകൂടെ പറയാം. രണ്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം എന്ന് പറയുന്നത് എന്തിനാണ് ഇങ്ങനെ ചെയ്ത് തെറ്റുകൾ ചെയ്യും വീണ്ടും ഇങ്ങനെ പ്രവർത്തിച്ചത്, അതിന്റെ കാര്യം എന്താണ് എന്നാണ് ചോദിക്കുന്നത്. കേൾക്കണ്ടില്ല പ്രഭുജി. ഞാൻ പറഞ്ഞു തരുന്നില്ല, കേൾക്കുന്നില്ലേ? കേൾക്കാം. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ജനങ്ങൾ എന്തിനാണ് പ്രായശ്ചിത്തങ്ങൾ ചെയ്യുന്നത്? ഇതാണ് ആര് ചോദിക്കുന്നത്? പരിശുദ്ധ മഹാരാജാവ് സുഗതസ്വാമിയോട് ചോദിക്കുന്നത്. ഓക്കെ, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഴിയില്ലാത്തവൻ ഒന്നും നിയന്ത്രിക്കാൻ കഴിയില്ലാത്തവൻ പിന്നെ പ്രായശ്ചിത്തം ചെയ്തിട്ട് കാര്യമില്ല. അതിന്റെ ഒരു ഉദാഹരണം പറഞ്ഞു മൂന്നാമത്തെ ചോദ്യം. പ്രായശ്ചിത്തത്തിന് പരിശുദ്ധ മഹാരാജാവ് എന്തിനോടാണ് താരതമ്യപ്പെടുത്തിയിട്ടുള്ളത്? ഗജസ്ഥാനത്തോട് അല്ലെ? കാരണം നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഴിയില്ലാത്ത പോലെ നമ്മൾ വീണ്ടും തെറ്റുകൾ ചെയ്യും, വീണ്ടും നമ്മൾ ഭക്തി ചെയ്യും, വീണ്ടും ഇന്ദ്രിയങ്ങൾ ഇതുകൊണ്ട് കാര്യമില്ല. അതാണ് ഗജസ്ഥാനത്തോട് ഉപമിച്ചിട്ടുള്ളത്. നാലാമത്തെ, പരിശുദ്ധ മഹാരാജാവ് സുഖദേവ ഗോസ്വാമിയോട് പരിശുദ്ധ മഹാരാജാവിന് സുഖദേവ ഗോസ്വാമി നൽകുന്ന മറുപടി എന്താണ്? തെറ്റ് ചെയ്യാതിരിക്കാനുള്ള അറിവ് നേടുക. ഒരു പാപകർമ്മത്തിനും തക്കതായ പരിഹാരം ഒരു ശുഭകർമ്മമല്ല. നിദ്രാണമായ കൃഷ്ണാവബോധത്തെ ജാഗരൂകരാക്കുകയാണ് ശരിയായ പ്രായശ്ചിത്തം. അതായത് ഒരു പാപകർമ്മത്തിന് തക്കതായ ഒരു പരിഹാരം ശുഭകർമ്മമല്ല. നിദ്രാണമായ കൃഷ്ണാബോധത്തിൽ ജാഗരൂകരാണ് ശരിയായ പ്രായശ്ചിത്തം. ഒരു നല്ല കാര്യം ചെയ്യുക, അതുകൊണ്ട് ഒരു പൊട്ട കാര്യം ചെയ്യുക, അതല്ല ചെയ്യേണ്ടത്. എന്താ ചെയ്യേണ്ടത്? കൃഷ്ണാബോധത്തിൽ ജാഗരൂകരായിരിക്കുക. അതാണ് പറയുന്നത്. പരിശുദ്ധമായ രാജനോട് പറയുന്ന ഉത്തരം അതാണ്. അത് തെറ്റുകൾ ചെയ്ത് ശരി ചെയ്യാനല്ല, തെറ്റുകൾ ചെയ്യാതിരിക്കുക. സിമ്പിൾ ആയിട്ട് പറഞ്ഞു. അതായത് കൃഷ്ണാബോധത്തും പരിശീലിക്കുക. തപശ്ചര്യ എന്നാൽ എന്ത്? ജീവിതാചരണത്തെ മനസ്സിനെ നിയന്ത്രിക്കുക, സത്യസന്ധത പാലിക്കുക. അതായത് ബ്രഹ്മചര്യവും പരിശീലിക്കുകയും മനസ്സിനെയും നിയന്ത്രിച്ച് സ്വന്തം സമ്പത്ത് ദാനം ചെയ്യുകയും നിയതമായ ജീവിതചര്യയാണ് തപശ്ചര്യ. അതെ, നിയതമായ ജീവിതചര്യ എന്ന് പറയുന്നത്. നമ്മൾ ജീവിതത്തിൽ ചില നിയമങ്ങളുണ്ട്, അത് പാലിക്കുക നമ്മൾ കറക്റ്റ് ആയിട്ട്. അതാണ് തപശ്ചര്യ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്കത് ബുദ്ധിമുട്ടാക്കായിട്ട് പോലെ തോന്നും, മനസ്സിലായി? നമ്മളോട് 4 നാമം ജപിക്കുക, 8 നാമം ജപിക്കുക എന്നൊക്കെ പറയുമ്പോൾ ബുദ്ധിമുട്ടായിട്ട് തോന്നും. അത് നമ്മുടെ നിയമമാണ്, അത് നമ്മൾ പാലിച്ചേ പറ്റുള്ളൂ. ഇപ്പൊ ഭൗതിക ലോകത്തിൽ കുറെ നിയമങ്ങളുണ്ട്, നമ്മൾ പാലിക്കണം. അതാണ് തപശ്ചര്യ എന്ന് പറഞ്ഞത്. ഇനി അടുത്ത് ശ്രീല രൂപ ഗോസ്വാമി ശുപാർശ ചെയ്യുന്ന സരളമായ കൃഷ്ണാബോധ പ്രക്രിയ എന്താണ്? യമനിയമങ്ങൾ അനുസരിക്കുക, ഗുരുവിന്റെ നിർദ്ദേശം സ്വീകരിക്കുക. യമനിയമങ്ങൾ അനുസരിക്കുക, ഗുരുവിന്റെ നിർദ്ദേശം സ്വീകരിക്കുക. അതാണ് എന്താ പറയുന്നത്. അതിൽ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് പറയുമ്പോൾ യമനിയമങ്ങൾ: അവിഹിത ലൈംഗിക വേഴ്ചകൾ, പിന്നെ മാംസഭോജനം, മദ്യം വർജിക്കുക, ചൂതാട്ടകളൊക്കെ വേണ്ട. കാരണം 4 യമനിയമങ്ങൾ. പിന്നെ ഒരു ഗുരുവിന്റെ യഥാർത്ഥ നിർദ്ദേശം അനുസരിച്ച് കഴിയുക, കൃഷ്ണബോധ പ്രക്രിയ പരിശീലിക്കുക. ഇതാണ് രൂപഗോസ്വാമി സരളമായിട്ട് പറയുന്നത്. അപ്പൊ അതിന് 2 കാര്യമാണ് നമ്മൾ ബേസിക് ആയിട്ട് പറയുന്നത് അല്ലെ? ബേസിക് ആയിട്ട് പറയുമ്പോൾ ഒന്ന് എന്താണ്? ഈ 4 യമനിയമങ്ങൾ പാലിക്കുക, ഭഗവാനെ ആരുടെ കീഴിൽ നിന്ന്? ഒരു ആത്മീയ ഗുരുവിന്റെ കീഴിൽ കൂടെ നമ്മൾ ആരാധന സ്വീകരിക്കുക, ആരാധനകൾ ചെയ്യുക ഭഗവാനെ. ഓക്കെ, അത് 2 കാര്യമാണ് പറയുന്നത്. ഒന്ന്, യമനിയമങ്ങൾ പാലിക്കാൻ ശ്രമിക്കുക. രണ്ടാമത്, ഭഗവാനെ ആരാധിക്കാൻ ശ്രമിക്കുക. ആര് ത്രൂ? അത് ഗുരുവിന്റെ ത്രൂ. പിന്നെ ഒരാൾ ഭാഷാശക്തിയെ നിയന്ത്രിക്കേണ്ടത് എങ്ങനെയാകുന്നു? ഭഗവാന്റെ നാമങ്ങൾ ഉച്ചരിച്ചും ഭഗവാന്റെ കീർത്തനങ്ങൾ ചൊല്ലിയും. ഭഗവാന്റെ കീർത്തനം സ്മരിക്കുക, ചൊല്ലുക. നാമം ചൊല്ലിയും കീർത്തനങ്ങൾ ചൊല്ലിയും കേൾക്കുക. ഭഗവാന്റെ നാമം, രൂപം, കല്യാണ ഗുണങ്ങൾ, ലീലകൾ എന്നിവയെല്ലാം നാവിന് ഭാഷണ വിഷയമാക്കാം. എന്നിവയെല്ലാം ചൊല്ലി ഭഗവാന്റെ സങ്കീർത്തനം ചെയ്യുന്നതോടെ നാവിനെ നിയന്ത്രിക്കാം. ഭഗവാന്റെ നാമം സങ്കീർത്തനം ചെയ്തുകൊണ്ടിരിക്കുക അല്ലെ? ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുക, ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ നമ്മള് എന്താണ്? നമ്മുടെ ഭാഷാശക്തിയെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയും. പിന്നെ മനസ്സിന്റെ ചാഞ്ചല്യത്തെ എങ്ങനെ നിയന്ത്രിക്കാം? പിന്നെ അടുത്ത മനസ്സാണ്. അതെന്താ പറയണത്?
കൃഷ്ണന്റെ പാദാരന്ധ്യങ്ങൾ മനസ്സിനെ ബന്ധിക്കാമെങ്കിൽ മനോവേഗത്തെ, മനസ്സിന്റെ ചാഞ്ചല്യത്തെ അത് നിയന്ത്രിക്കാൻ കഴിയും. അപ്പൊ നമ്മളെ മനസ്സ് ഭഗവാന്റെ പാദങ്ങളിൽ അർപ്പിക്കാം. നമ്മളെ മനസ്സ് ഭഗവാന്റെ പാദങ്ങളിൽ ഉറപ്പിക്കാം. അപ്പൊ നമ്മൾ മനസ്സിന്റെ ചാഞ്ചല്യം നിയന്ത്രിക്കാൻ കഴിയും. മറ്റു ഇത് സങ്കീർത്തനങ്ങൾ മനസ്സ് ഭഗവാന്റെ പാദങ്ങളിൽ അർപ്പിക്കാം. അടുത്ത് കൃഷ്ണൻ സൂര്യനെ പോലെ എന്ന് പറയാൻ കാരണം എന്താണ്? അന്ധകാരത്തിന്റെ പ്രശ്നം ഉണ്ടാവുന്നില്ല. അന്ധകാരത്തിന്റെ പ്രശ്നം ഉണ്ടാകുന്നില്ല. അതേപോലെ തന്നെ ഭഗവാനുള്ളപ്പോൾ മായയുടെ അന്ധകാരം ഉണ്ടാവില്ല. മായ ബാധിക്കില്ല അല്ലേ? മായ നമ്മളെ ബാധിക്കില്ല ഭഗവാൻ ഉണ്ടെങ്കിൽ. പിന്നെ അടുത്തത് 10, കോപത്തെ എങ്ങനെയാണ് നിയന്ത്രിക്കേണ്ടത്? ഏത് സമയത്ത് ഒരാൾക്ക് കോപം പ്രകടിപ്പിക്കാം? കാണിക്കുന്ന എല്ലാ ഭക്തന്മാരെയും നിന്ദിക്കപ്പെടുകയാണെങ്കിൽ യഥാർത്ഥ ഭക്തൻ ക്രോധാവിഷ്ടനാവുകയും അപരാധിയുടെ പേരിൽ പ്രവർത്തിക്കുകയും ചെയ്യാം. അതായത് നമുക്ക് കോപത്തെ നമ്മൾ നിയന്ത്രിച്ചിരിക്കണം. ആ കോപം നമുക്ക് വേണം പ്രകടിപ്പിക്കാം. ഏത് സമയത്ത്? ഭക്തനെ നിന്ദിക്കുമ്പോ, ഭക്തനെ നിന്ദിക്കുകയാണെങ്കിൽ കോപം നമുക്ക് പ്രകടിപ്പിക്കാം. അതിന് ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ് പറയുന്നത്? കോപം, ഭഗവാന് വേണ്ടി കോപം ഉപയോഗിച്ചത് ആരാണ്? ഹനുമാൻ സ്വാമി ലങ്ക മുഴുവൻ ഹനുമാൻ സ്വാമി ലങ്ക മുഴുവനും ചുട്ടുചാമ്പലാക്കി. അതാണ് ഭക്തൻ അങ്ങനെ ചെയ്യാം. അത് ഭഗവാന്റെ ഒരു നല്ലൊരു കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കാം. പിന്നെ ഭഗവത് സേവനത്തിന് കോപത്തെ എങ്ങനെ ഉപയോഗിക്കാം? അത് ബുദ്ധി തന്നെ പറഞ്ഞു. അത് അടുത്ത ചോദ്യം വരുന്നുണ്ടായിരുന്നു അല്ലേ? ഓക്കെ, അത് ഹനുമാൻ സ്വാമി. പിന്നെ രസനയുടെ ത്വരകൾ എങ്ങനെ നിയന്ത്രിക്കാം? ഭഗവാന്റെ പ്രസാദം മാത്രം കഴിച്ചാൽ മതി. ഓക്കെ, ഭഗവാന്റെ പ്രസാദം മാത്രം നമ്മൾ കഴിക്കുക. രുചി അല്ലേ? രുചി നിയന്ത്രിക്കണമെങ്കിൽ ഭഗവാന്റെ പ്രസാദം കഴിക്കുന്നുള്ള ഒരു മെന്റാലിറ്റിയിൽ പോയി കഴിഞ്ഞാൽ പല കാര്യങ്ങൾ ഭഗവാന് സമർപ്പിച്ചു വേണം. അപ്പൊ കുറെ റിസ്ട്രിക്ഷൻസ് വരും, അത് കുറച്ച് ടൈം ഷെഡ്യൂൾ വരും, ഇതൊക്കെ അതിൽ വരും. അപ്പൊ ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മളെ രസന, നമുക്ക് അനാവശ്യമായിട്ട് ഭക്ഷണം കഴിക്കില്ല, ഇതൊക്കെ ഇതിൽ വരും. അപ്പൊ എന്താണ്? നമ്മുടെ രസനയെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയും. അടുത്തത് ഭൗതികമായ താതാന്യം പ്രാപിക്കുമുണ്ടാവുന്ന 3 ത്വരകൾ എന്തെല്ലാമാണ്? വാക്ക്, മനസ്സ്, മാനസിക ത്വര, വാക്ക്, മനസ്സ്, ശരീരം അല്ലേ? ഈ 3 കാര്യമാണ്. വാക്ക്, മനസ്സ്, ഭാഷണത്വര, മാനസികത്വര, ശരീരത്വര. ഒരു തരത്തിൽ പറഞ്ഞത് ഓക്കെ. ഭാഷണത്വര, മാനസികത്വര, ശാരീരികത്വര. ഇതാണ് നമ്മൾ ഭൗതികമായിട്ട് നമുക്ക് വരുമ്പോ ഉണ്ടാവുന്ന ത്വരകൾ. പിന്നെ അടുത്തത് എഴുതിക്കോ. ഭൗതികവുമായി താരതമ്യം പ്രാപിക്കുമ്പോൾ ഉണ്ടാകുന്ന 3 ത്വരകൾ എന്തെല്ലാം? ക്രോധം, നൈരാശ്യം. അല്ലേ? ഇപ്പൊ പറഞ്ഞ ചോദ്യം തന്നെ പറഞ്ഞാണ്. ഭാഷണത്വര, മാനസികത്വര, ശാരീരികത്വര. ശാരീരികത്വര. ഭൗതിക പ്രകൃതിയുമായി താരതമ്യം പ്രാപിക്കുമ്പോൾ ഉണ്ടാകുന്ന 3 ത്വരകൾ. അതായത് ഭൗതിക ലോകത്തിൽ വന്നു കഴിഞ്ഞ് ഈ പ്രശ്നം നമ്മുടെ കയ്യിൽ ഉണ്ടാവും. അടുത്തത് അവരോധ പ്രീതി, വിരോധയുക്ത ക്രോധം. ഇതെന്താണ്? നൈരാശ്യ നിമിത്തമുള്ള കോപം. എനിക്ക് എഴുതി വെച്ചിരിക്കുന്നത്. ഒരിക്കലും നിരോധമല്ലാത്ത, തടസ്സമില്ലാത്ത രാഗമാണ് അവിരോധ പ്രീതി. അതെ, ഒരിക്കലും നിരോധമില്ലാത്ത തടസ്സമില്ലാത്ത രാഗമാണ്. ഒരിക്കലും നിരോധമില്ലാത്ത തടസ്സമില്ലാത്ത രാഗമാണ് ഏത്? അവരോധ പ്രീതി. വിരോധക്രോധമാണ് നൈരാശ്യ നിമിത്തം. അടുത്തത് വിരോധ എന്ന് പറയുമ്പോൾ അത് നൈരാശ്യത്തിൽ നിന്ന് വരുന്നതാണ്. അത് നൈരാശ്യ നിമിത്തമുള്ള ക്രോധമാണ് വിരോധയുക്തം. മറ്റേത് അവിരോധം, അവിരോധ പ്രീതി. അവിടെ എന്ന് പറയുമ്പോൾ എന്താണ്? ഒരിക്കലും നിരോധമില്ല, തടസ്സമില്ലാത്ത രാഗം, അതാണ് അവരോധ പ്രീതി.
അടുത്തത് ശരീരത്തിന്റെ 3 ആവശ്യങ്ങൾ എന്തൊക്കെയെന്ന് ശ്രീല ഭക്തി വിനോദ് ഠാക്കൂർ പ്രസ്താവിക്കുന്നത്? ജിഹ്വയുടെ ആവശ്യം, ഉദരത്തിന്റെ ആവശ്യം. പ്രഭുജി ക്വസ്റ്റ്യൻ എഴുതിയിട്ട് ആൻസർ പറഞ്ഞാൽ മതി. ഞാൻ ക്വസ്റ്റ്യൻ എഴുതിയതേ ഉള്ളൂ. എഴുതണുള്ളൂ? ഓക്കെ. ഞാൻ പുസ്തകം വായിച്ചിട്ടില്ല. പുസ്തകം വായിച്ചെങ്കിലല്ലേ അത് നോക്കി എടുക്കാൻ പറ്റൂ. ശരി. ബുക്ക് മാതാജി നോക്ക്, ബുക്ക് വാങ്ങിക്കാൻ ശ്രമിക്കേ. ഈ ബുക്കിൽ ക്വസ്റ്റ്യൻ ഉണ്ടോ പ്രഭുജി? ഇല്ല, ക്വസ്റ്റ്യൻ ഇല്ല. ക്വസ്റ്റ്യൻ നമ്മൾ ബുക്കിൽ നിന്ന് തന്നെ നമ്മൾ ഇടണാണ്. അപ്പോഴാ നമ്മളെ ബുക്ക് വായിക്കുമല്ല, അതിനുവേണ്ടി നമ്മൾ ക്വസ്റ്റ്യൻ ബുക്കിൽ നിന്ന് നോക്കിയിടണാണ്. സ്ലൈഡ് ആയിട്ട് ഇട്ടെന്നല്ല. സ്ലൈഡിലുണ്ട്. അല്ല, ക്വസ്റ്റ്യൻസ് ആയിട്ട് ആൻസേഴ്സ് ഡിസ്കസ് എന്നുള്ളതാണ്. നമ്മൾ ആൻസേഴ്സ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് കാര്യമില്ലല്ലോ. എല്ലാവരും അവരുടെ രീതിയിൽ നോക്കിയിട്ട് എഴുതിയിട്ട് അത് ചെക്ക് ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ബുക്കും നമ്മൾ ക്ലാസ് എടുക്കുമ്പോൾ സ്ലൈഡ്സിൽ നമ്മൾ ഇമ്പോർട്ടൻസ് പോയിന്റ് നോട്ട് ചെയ്യുക. അതേപോലെ തന്നെ ബുക്ക് ഉണ്ടെങ്കിൽ ബുക്ക് വായിക്കുക. നമ്മൾ ക്വസ്റ്റ്യൻസ് പറയുമ്പോൾ അതിനനുസരിച്ച് എഴുതുക. അപ്പൊ നമ്മൾ അത് കിട്ടും. അല്ലെങ്കിൽ പിന്നെ നമ്മൾ പഠിക്കുന്ന പോലെ അതുകൊണ്ട് കാര്യമില്ല. ഒരു ഡിസ്കഷൻ മാത്രമാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നോട്ട് ചെയ്തായിരുന്നു കുറെ പോയിന്റ്സ്, പക്ഷെ ക്വസ്റ്റ്യൻസ്. അപ്പൊ ശരീരത്തിലെ 3 ആവശ്യങ്ങൾ ഏതൊക്കെയെന്നാണ് ശ്രീല ഭക്തി വിനോദ് ഠാക്കൂർ പ്രസ്താവിക്കുന്നത്? ജിഹ്വയുടെ ആവശ്യങ്ങൾ. അതന്നെ, ജിഹ്വയുടെ ആവശ്യങ്ങൾ, ഉദരത്തിന്റെ ആവശ്യങ്ങൾ, ജനനേന്ദ്രിയത്തിന്റെ ആവശ്യങ്ങൾ. ഇതാണ് ശരീരത്തിന്റെ 3 ആവശ്യങ്ങൾ എന്ന് പറയുന്നത്. ആര് പറയുന്നതാണ്? ശ്രീല ഭക്തി വിനോദ ഠാക്കൂർ. അതായത് ഗുരുക്കന്മാർ, അതായത് ഓരോ ലെയർ ഉണ്ടല്ലോ. അപ്പൊ ശരിക്കും പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാല് പ്രഭാത് സ്വാമിയുടെ ഗുരുവിന്റെ ഗുരു ശ്രീല ഭക്തി വിനോദ ബ്രഹ്മാവ് പുനർജനിച്ചു. എന്താ പ്രഭു? ബ്രഹ്മാവിന്റെ പുനർജന്മം എന്ന് പറഞ്ഞ ഈ സ്വാമിയാണോ, ഈ ഗോസ്വാമിയാണോ? അതെനിക്ക് അത്ര ഓർമ്മയില്ല. അതായിരിക്കും എനിക്ക് അത്ര ഇല്ല. അത് ബ്രഹ്മാവിന്റെ ആണെന്ന്, ബ്രഹ്മാവ് പഞ്ചതത്വത്തിലാണ് വരുന്നത് എന്റെ ഓർമ്മ. എനിക്ക് ഓർമ്മയില്ല പ്രഭു. ഞാൻ നോക്കിയിട്ട് പറയുവാണെങ്കിൽ. ഓക്കെ. എങ്ങനെയുള്ളവർക്കാണ് കൃഷ്ണനെ ലഭിക്കാൻ പ്രയാസമുള്ളത്? ഉദരത്തിന്റെയും രസനയെയും അതായത് രസന പ്രീതിക്ക് വേണ്ടി അങ്ങുമിങ്ങും അന്വേഷിച്ച് നടക്കുന്നവർക്കും ഉദരത്തിന്റെയും ജനനേന്ദ്രിയത്തിന്റെയും അഭിലാഷങ്ങൾക്ക് ആസക്തി ഉള്ളവർക്കും കൃഷ്ണനെ ലഭിക്കാൻ പ്രയാസമാണ്. അതായത് നമ്മളെ രസന അല്ലെ, രുചി, അതിനുവേണ്ടി ഉദരം, ജനനേന്ദ്രിയം, ഈ 3 കാര്യങ്ങളുടെ പിറകെ നടന്നു കഴിഞ്ഞാൽ ഭഗവാനെ ലഭിക്കാൻ ബുദ്ധിമുട്ടാണ്. ഓക്കെ. അടുത്തത് നിയന്ത്രിച്ചവർക്ക് ഭഗവാനിൽ. പിന്നെ അടുത്തത് ഉദരത്തിന്റെ ത്വര എങ്ങനെ ഉദരത്തിന്റെ ത്വരയെ എങ്ങനെ നിയന്ത്രിക്കാം? അത് നമ്മള് യമനിയമങ്ങൾ പാലിക്കാൻ തുടങ്ങുമ്പോൾ നിയമത്തിൽ അതെന്താ പറയണത്? പ്രസാദം മാത്രം ഭക്ഷിച്ച് ഏകാദശി, ജന്മാഷ്ടമി തുടങ്ങിയ വ്രതങ്ങൾ അനുഷ്ഠിക്കാം. വ്രതാനുഷ്ഠാനങ്ങൾ വരുമ്പോ വയറ്റിലേക്കൊന്നും പോകൂലല്ലേ നമ്മളെ പറഞ്ഞു കഴിഞ്ഞാല്. അതായത് ഏകാദശി, ജന്മാഷ്ടമി തുടങ്ങിയ വിശേഷ ദിവസങ്ങൾ ഉപവസിക്കുകയാണെങ്കിൽ ഉദരത്തിന്റെ ത്വരയെ നമുക്ക് നിയന്ത്രിക്കാം. അപ്പൊ എന്തിനാണ് ഏകാദശി ഒക്കെ ചെയ്യണത്? വലിയ വലിയ ആഘോഷങ്ങളൊക്കെ വരുന്ന ദിവസങ്ങൾ പറയില്ല, തിരോധാന ദിനം അല്ലെങ്കിൽ അവതാര ദിനം, ഇതുപോലെ തന്നെ രാമനവമി, ഇങ്ങനത്തുള്ള ഇതൊക്കെ ദിവസങ്ങളിൽ നമ്മള് ഉപവസിക്കുന്നു പറയുമ്പോൾ അതിന്റെ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഉദരത്തിന്റെ ത്വരയെ നിയന്ത്രിക്കാനും കൂടി വേണ്ടിയാണ്. അത് ഗോസ്വാമി ഗോദാസൻ എന്താണ്? 6 കാര്യങ്ങൾ. മനസ്സ്, ഈ 6 കാര്യങ്ങൾ: വാക്ക്, മനസ്സ്, ക്രോധം, ജിഹ, ഉദരം, ഉപസ്ഥം.
ഈ 6 കാര്യങ്ങൾ നിയന്ത്രിക്കുന്നവനെയാണ് ഗോസ്വാമി. അത് പിന്നെ അതാണ് ഗോസ്വാമി. മറ്റേതിന് പിന്നെ ഗോദാസൻ എന്ന് പറയുമ്പോൾ ഇന്ദ്രിയങ്ങളെ ആധിപത്യം ഇല്ലാത്തവനെ ഗോസ്വാമി എന്നല്ല ഗോദാസൻ എന്നാണ്. ഇന്ദ്രിയങ്ങളുടെ ദാസൻ, അതാണ് ഗോദാസൻ. അപ്പൊ ഇന്ദ്രിയങ്ങൾ എന്ത് പറഞ്ഞ അത് ചെയ്യുക, അത് ഗോദാസൻ. ഇന്ദ്രിയങ്ങൾ എന്ത് പറഞ്ഞ അത് ചെയ്യാതിരിക്കുക, അത് ഗോസ്വാമി. ഇന്ദ്രിയങ്ങൾ പറയുന്നത് നമ്മൾ ചെയ്യാതിരിക്കും. ഇന്ദ്രിയങ്ങൾ പലതും പറയും നമ്മളോട്, അത് ചെയ്യാതിരിക്കുക, അതിനെ നിയന്ത്രിക്കാനുള്ള കഴിവ്, അതാണ് ഗോസ്വാമി. അതിന് നമ്മൾ ഈ ശ്ലോകം തന്നെ പറയുന്നത് ഗോസ്വാമി അല്ലെങ്കിൽ ഭക്തൻ. വേറെ രീതി പറഞ്ഞ ഭക്തൻ, ഗോസ്വാമി, ഗുരു ഇതൊക്കെ ഇതിൽ വരുന്നതാണ്. പിന്നെ ഷഡ്ഗോസ്വാമികൾ. പ്രഭുജി അതൊന്ന് പറയുന്നു. അത് അതായത് ശ്രീരൂപ ഗോസ്വാമി, സനാതന ഗോസ്വാമി, ഗോസ്വാമി, രഘുനാഥ ഗോസ്വാമി, ശ്രീജീവ ഗോസ്വാമി, ദാസ് ഗോസ്വാമി, ശ്രീഗോപാല ഗോസ്വാമി. ഹരേ കൃഷ്ണ. അതുകൊണ്ട് ഞാൻ പറയാം, ശ്രീരൂപ ഗോസ്വാമി, സനാതന ഗോസ്വാമി, ഭട്ട രഘുനാഥ ഗോസ്വാമി, ശ്രീ ജീവ ഗോസ്വാമി, ഗോപാല ഭട്ടദാസ് ഗോസ്വാമി, പിന്നെ ദാസ രഘുനാഥ് ഗോസ്വാമി. അങ്ങനെ 6 പേരാണ് വൃന്ദാവനം ബേസ് ചെയ്തിട്ട് ഭഗവാന്റെ നാമം പ്രചരിപ്പിച്ചിരുന്നത് ചൈതന്യ മഹാപ്രഭുവിന്റെ നിർദ്ദേശം അനുസരിച്ച്. ഷഡ്ഗോസ്വാമികൾ എന്ന് പറഞ്ഞു. ഒന്ന് ശ്രീരൂപ ഗോസ്വാമി, സനാതന ഗോസ്വാമി, ഭട്ട രഘുനാഥ ഗോസ്വാമി, ഗോസ്വാമി, ഗോപാല ഭട്ട ഗോസ്വാമി, നാലാമത് പറഞ്ഞു കേട്ടില്ല. ശ്രീജീവ ഗോസ്വാമി. പതുക്കെ പറയാം. ശ്രീരൂപ ഗോസ്വാമി, പിന്നെ സനാതന ഗോസ്വാമി, ഭട്ട രഘുനാഥ ഗോസ്വാമി, ശ്രീ ജീവ ഗോസ്വാമി, ജീവ ഗോസ്വാമി, ഗോപാല ഭക്ത ഗോസ്വാമി, ദാസ രഘുനാഥ ഗോസ്വാമി, പിന്നെ ഗോപാല ഭട്ട ഗോസ്വാമി, ദാസ രഘുനാഥ ഗോസ്വാമി. ശ്രീലരൂപ ഗോസ്വാമിനെ. പിന്നെ ഉപദേശാമൃതത്തിന് രചയിതാവാരാണ്? ശ്രീരൂപ ഗോസ്വാമി. ശ്രീരൂപ ഗോസ്വാമിനെ ഇത് ഉപദേശാമൃതം രചിച്ചിട്ടുള്ളത്. ഹരേ കൃഷ്ണ. കഴിഞ്ഞില്ലേ? ഓക്കെ, ക്ലിയർ ആയില്ലേ? ഇതിൽ വല്ല സംശയം ഉണ്ടോ ചോദ്യോത്തരത്തിലും? ഒരെണ്ണം കൂടെ കിട്ടാനുണ്ട്. ഏതാ? ശ്രീരൂപ ഗോസ്വാമി, സനാതന ഗോസ്വാമി, ദാസ രഘുനാഥ ഗോസ്വാമി, ശ്രീ ജീവ ഗോസ്വാമി, ഗോപാല ഭട്ട ഗോസ്വാമി, പിന്നെ ആരാണ്? ഭക്ത രഘുനാഥ ഗോസ്വാമി. ഭട്ട രഘുനാഥ ഗോസ്വാമി. ഈ 6 ഗോസ്വാമികളാണ് അനവധി ഗ്രന്ഥങ്ങളൊക്കെ രചിച്ചിട്ടുള്ളത്. ഓക്കെ, ഭക്ത രഘുനാഥ ഗോസ്വാമി, ശ്രീജീവ ഗോസ്വാമി, ഗോപാല ഭട്ട ഗോസ്വാമി, ദാസ രഘുനാഥ ഗോസ്വാമി അല്ലേ ലാസ്റ്റ്? അതെ, ദാസ രഘുനാഥ ഗോസ്വാമി. ഇവരെ നമ്മളെ പൂജാ റൂമിൽ ഒരു ചെറിയ ഫോട്ടോ നമ്മൾ വെക്കും. ഇവരുടെ നാമം പ്രചരിപ്പിച്ചത് ശരി. അതിന്റെ ഇമ്പോർട്ടൻസ് ഒക്കെ മറ്റുള്ളവർക്ക്, പ്രത്യേകിച്ച് ഓരോ ക്ഷേത്രങ്ങളിലും ആ ക്ഷേത്രത്തിന്റെ ചടങ്ങുകളൊക്കെ കാര്യങ്ങളും. ഓക്കെ, അടുത്ത ശ്ലോകം വായിക്കണം. ഇത് ക്ലിയർ ആയില്ലേ? ഒന്നാമത്തെ ശ്ലോകത്തിൽ വല്ല ഡൗട്ട് ഉണ്ടോ? ക്ലിയർ അല്ലേ? ഇതിന്റെ എക്സാം ഇടുമോ? ഇതിന്റെ എക്സാം ഇടും. നമ്മള് ഒരു 6 എണ്ണം കഴിയുമ്പോ എക്സാം ഇടാം. അല്ലെങ്കിൽ 11 എണ്ണം കഴിഞ്ഞിട്ട് മതിയാ. ജസ്റ്റ് ഇത്ര ഉണ്ടാവുള്ളൂ. ഒന്നാമത്തെ ശ്ലോകം പറയാൻ പറയും, അല്ലെങ്കിൽ 5ാമത്തെ ശ്ലോകം പറയാൻ പറയും. ഏതെങ്കിലും ഒരു ശ്ലോകം പറയാ, അതിന്റെ മീനിങ് പറയും. മീനിങ് എന്ന് പറയുന്നത് ശ്ലോകം കാണാപ്പാടല്ല, അതിന്റെ അർത്ഥം എന്താണെന്ന് നമുക്ക് മനസ്സിലായത്. ഇപ്പൊ ഒന്നാമത്തെ ശ്ലോകത്തിന് നമുക്ക് അർത്ഥം മനസ്സിലായി. എന്താണ്? ഗുരു അല്ലെ ഒരു ഭക്തന് വേണ്ടിയിട്ടുള്ള ഉപദേശമാണ് പറയുന്നത് അല്ലെ. 6 ത്വരകൾ നിയന്ത്രിക്കാം. അത്രയെങ്കിലും പറയാം. നമ്മള് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടില്ല. 6 ത്വരങ്ങൾ അതിൽ നമുക്ക് പറയാൻ പറ്റണമെങ്കിൽ നമുക്ക് പറയാം. അങ്ങനെ 2ാമത്തെ ശ്ലോകം ഉണ്ടാവും. അല്ലാതെ ഇങ്ങനെ ക്വസ്റ്റ്യൻ എടുത്തില്ല. ഇല്ല, ഇങ്ങനെ ക്വസ്റ്റ്യൻ ഇല്ല. ഇത് നമുക്ക് പഠിക്കാൻ വേണ്ടി മാത്രമാണ്. എഴുതേണ്ട ആവശ്യമില്ല അല്ലേ? എഴുതിക്കോ, നിങ്ങൾ എഴുതണത് നല്ലത് തന്നെയാണ്.
മനസ്സിലാവും മനസ്സിലായി. നമുക്കൊരു അറിവിന് വേണ്ടിയാണ്. എക്സാം ഞാൻ പാറ്റേൺ അങ്ങനെയാണ് ചെയ്യുന്നത്. കാരണം ഇപ്പൊ ഇത് കഴിഞ്ഞിട്ട് ഇതൊക്കെ വലിയ വലിയ എക്സാമുകൾ വരും. അപ്പൊ നമ്മൾ അതിന് തയ്യാറെടുക്കുമ്പോഴേക്ക് ഇതൊക്കെ ആവശ്യം വീണ്ടും വരും. നമ്മൾ ഭക്തിശാസ്ത്ര കോഴ്സൊക്കെ ചെയ്യുമ്പോ ഇതിന്റെ ഒക്കെ സപ്പോർട്ട് കിട്ടണം. അപ്പൊ മിസ് ചെയ്യാണ്ട് എഴുതുന്നത്. അപ്പൊ അടുത്ത ശ്ലോകം നമുക്ക് വായിക്കാം. അടുത്ത ശ്ലോകം പറഞ്ഞ അത്യാഹാര പ്രയാസശ്ച പ്രജൽപേ നിയമാഗ്രഹ ജനസംഘശ്ച ലൗല്യച്ച ഷഡ്ബിർ ഭക്തി വിനശ്യതി. അതിന്റെ അർത്ഥം പറയുന്നത് താഴെ പറയുന്ന 6 കാര്യങ്ങൾ അമിതമായി ഏർപ്പെടുന്നവരുടെ ഭക്തി ശ്ലോകം ഒന്ന് എഴുതിയെടുക്കണമായിരുന്നു. അതിനുള്ള സമയമില്ല മാതാജി. നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്തൂടെ? ഇത് ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്താൽ മതി. മൊബൈലിൽ ഇങ്ങനെ ഇത് സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റുമല്ലോ നമുക്ക്. ഈ ബുക്ക് വാങ്ങാൻ മലയാളത്തിൽ പറഞ്ഞാൽ മതി അവരോട്. ഗുരുവായൂരുള്ള ഞാൻ വിളിച്ചിരുന്നു. അപ്പോ അവര് വാട്സപ്പില് നമ്മുടെ അഡ്രസ്സും ഇതും ചോദിക്കും, പേരും. അത് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവര് നമുക്ക് ബുക്ക് അയച്ചു തരും. എന്നിട്ട് നമുക്ക് പേയ്മെന്റ് ഡീറ്റെയിൽസും തരും. അത്രേ ഉള്ളൂ. നമ്മുടെ അതിനകത്ത് ഡിസ്കഷൻ ഗ്രൂപ്പിൽ നമ്പർ കിടപ്പുണ്ട് മാതാജി. അപ്പൊ അത് വാങ്ങിക്കാൻ പറ്റും. ഏതോ ഒരു ഗ്രൂപ്പിലാണ്. ഈ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്. നമ്മുടെ ഗ്രൂപ്പിൽ ഈ ഗ്രൂപ്പിലാണ്. ഈ ഗ്രൂപ്പിൽ ഫോൺ നമ്പർ ഇട്ടിട്ടുണ്ട്. വരെ വിളിക്കാം. അപ്പൊ ഇതില് അർത്ഥം വരുന്നത്, അതിന്റെ അർത്ഥം വരുന്നത് നമ്മൾ 6 കാര്യങ്ങൾ നമ്മളെ ഭക്തിനെ നശിപ്പിച്ചു കളയുന്ന പറഞ്ഞു. അത്രയും വിനശ്യതി, അത് നശിപ്പിക്കുക എന്ന് പറഞ്ഞു കൃഷ്ണ ഭക്തി. അത് ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ല. ഭക്തിയാണ് ആഗ്രഹിക്കുന്നത്, ഇത് ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഒന്നാമത്തെ കാര്യം പറയുന്നത് എന്താണ്? 6 കാര്യങ്ങൾ അമിതമായി ഏർപ്പെടുന്ന ഭക്തി നശിച്ചു പോകുന്നു. ആവശ്യത്തിലധികം ഭക്ഷിക്കുക, അല്ലെങ്കിൽ ആവശ്യത്തിലധികം സമ്പാദിക്കുക. ഒന്നാമത്തെ കാര്യം അത് നമ്മളെ ഭക്തിനെ, കാരണം നമ്മൾ അതിന്റെ പറയായിരിക്കും, ഭക്ഷണത്തിന്റെയും സമ്പാദ്യത്തിന്റെയും പറയായിരിക്കും. അത് നമ്മളെ ഭക്തിനെ നശിപ്പിച്ചു കളയും. ദുർബലങ്ങളായ തുച്ഛ വസ്തുക്കൾ ലഭിക്കുന്നതിന് വേണ്ടി കൂടുതൽ അധ്വാനിക്കുക. അതായത് ചെറിയ കാര്യത്തിന് വേണ്ടി നമ്മളെല്ലാതും വിട്ട് അതിന് മാത്രം പിന്നിൽ നടക്കുക. അപ്പൊ ബാക്കിയൊക്കെ നമ്മൾ മറന്നു പോകും. അതാണ് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല്. ഗൗരവമില്ലാത്ത ലൗകിക വിഷയങ്ങളെ കുറിച്ച് ആവശ്യമില്ലാതെ സംസാരിക്കുക. അത് നമ്മള് മറ്റേലും പറഞ്ഞു. ഇതും അതുപോലെ തന്നെ അനാവശ്യമായിട്ടുള്ള സംസാരം, ഒരു ആവശ്യമില്ലാത്ത കാര്യത്തിനെ പറ്റി വെറുതെ സംസാരിച്ചു കൊണ്ടിരിക്കുക. വൈദ്യുത വിധികളെ നിയന്ത്രണയും ആത്മീയ പുരോഗതി ലക്ഷ്യമാക്കി ഒഴിവാക്കാൻ നിവൃത്തിയില്ലോ എന്ന് തോന്നൽ കൊണ്ട് മാത്രം അനുസരിക്കുക. അടുത്തത് അത് വൈദ്യുത വിധി നിയന്ത്രണം വകവയ്ക്കാതെ സ്വച്ഛാനുസരണം പ്രവർത്തിക്കുക. 2 രീതിയും തെറ്റാ. ഒന്നെന്ത് പറയണത്, ഇത് എങ്ങനെയല്ലോ ഭഗവാൻ ഇനി ശിക്ഷിക്കോ, ഞാനിത് ചെയ്തിട്ടില്ലെങ്കിൽ എന്നെ ദ്രോഹിക്കോ, ദൈവഭയം വേണോട്ടോ എന്ന് പറഞ്ഞില്ലേ, അത് ഭഗവാനെ നമ്മ ഭയക്കേണ്ട ആവശ്യമില്ല. അപ്പൊ അങ്ങനെ ഒരു നിവൃത്തിയില്ലാത്ത രീതിയിൽ ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അത് നമ്മളെ ഭക്തി നശിപ്പിച്ചു കളയും. നമ്മൾ പേടിക്കേണ്ട ആവശ്യം ഭക്തിയിൽ ചെയ്യാൻ പാടില്ല. നമ്മൾ പേടിയോടുകൂടി ഭഗവാനെ ആരാധിക്കേണ്ട ആവശ്യമില്ല. അതാണ് വൈദിക വിധി നിയന്ത്രണ ആത്മീയ പുരോഗതി ലക്ഷ്യമായി ഒഴിവാക്കുവാൻ നിവൃത്തിയില്ലല്ലോ എന്ന് തോന്നൽ കൊണ്ട് മാത്രം അനുസരിക്കുക. അത് അങ്ങനെയാണല്ലോ നിയമം, അത് ഞാൻ തെറ്റിച്ചു കഴിഞ്ഞ പ്രശ്നമാണല്ലോ എന്ന് ചിന്തിക്കുമ്പോഴാണ് ഭക്തി പോയി നമ്മൾ അതോടുകൂടി. അത് അങ്ങനെ ചെയ്യരുത്. അത് വൈദിക നിയന്ത്രണങ്ങളെ വകവയ്ക്കാതെ സ്വച്ഛാനുസരണം പ്രവർത്തിക്കുക. പിന്നെ വേറെ ചിന്ത, എന്തായാലും ഭഗവാനെല്ലാം നോക്കിയാലും ഭഗവാൻ എനിക്ക് വിശ്വാസം, അത് നിരീശ്വരവാദിയെ. അങ്ങനെ നമ്മൾ ഒരിക്കലും ചെയ്യരുത്. കൃഷ്ണബോധത്തിൽ താല്പര്യമില്ലാത്ത വിഷയങ്ങളായ ജനങ്ങളോട് കൂട്ടിച്ചേരുക. സാധാരണ നേട്ടങ്ങൾക്ക് വേണ്ടി അത്യാർത്ഥി. പിന്നെ ഇതോട് ഒരു ബന്ധമില്ലാത്ത അതിന് കൃഷ്ണബോധമായിട്ട് ഒരു ബന്ധമില്ലാത്ത വ്യക്തികളായിട്ട് നമ്മൾ കൂട്ടിച്ചേരുക. ഈ കാര്യങ്ങളാണ് നമ്മളെ ഭക്തിനെ നശിപ്പിച്ചു കളയുന്ന പറയുന്നത്. അപ്പൊ ഒന്നുകൊണ്ട് പറയാം, അമിതമായ ഭക്ഷണം, അത് അമിതമായ അധ്വാനം, അനാവശ്യമായ സംസാരം, യമനിയമങ്ങളെ അമിതമായ ആസക്തി, അല്ലെങ്കിൽ അവയെ പാടെ ഒഴിവാക്കൽ, ലൗകിക ജനങ്ങളുടെ കൂട്ടുകെട്ട്, തീവ്രമായ ആഗ്രഹങ്ങൾ. ഈ 6 കാര്യങ്ങൾ കൃഷ്ണഭക്തി നശിപ്പിക്കും. അതിന്റെ ഒരു സമ്മറിനാണ് ഇത് പറഞ്ഞിട്ടുള്ളത്. നമ്മളെ ഒന്ന് പറയുന്നത് എന്താണ്? ആവശ്യത്തിലധികം ഭക്ഷിക്കുക. അത് നമ്മൾ ഒരിക്കലും ചെയ്യരുത്. ആവശ്യത്തിലധികം സമ്പാദിക്കുക. ഇത് നമ്മൾ ഭക്തിയിലേക്കൊക്കെ ഏറ്റവും ടോപ്പില്ല. നമ്മൾ അത് ചിന്തിക്കുക, ഇത് ഭക്തി എന്ന് പറഞ്ഞ ഇതാണ്. പിന്നെ ദുർലഭങ്ങളായ തുച്ഛ വസ്തുക്കൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി കൂടുതലുമായി അധ്വാനിക്കുക.
ഗൗരവമില്ലാത്ത ലൗകിക വിഷയങ്ങളെ കുറിച്ച് അനാവശ്യം വെറുതെ സംസാരിച്ചുകൊണ്ടിരിക്കുക, ഒരു കാര്യം ഉണ്ടാവില്ല. സംസാരം കുറച്ചിരിക്കണം. ഭക്തിയിൽ ഉയരുമ്പോൾ സംസാരങ്ങൾ അധികം പാടില്ല, ആവശ്യത്തിന് സംസാരിക്കാന്ന് പറയില്ലേ. പിന്നെ വൈദിക വിധികളെ നിയമങ്ങൾ അത് നമ്മൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യണം. ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ ഭക്തി നശിച്ചു. അതാണ് സാധാരണ ഭക്തിയൊക്കെ നമ്മൾ ചെയ്യുന്നത്. പിന്നെന്താണ്, ഒരു ഭക്തി ഇല്ലാണ്ട് ഞാൻ എന്തിനോ വേണ്ടി ചെയ്യണം, ഭഗവാൻ എന്നെ ശിക്ഷിക്കും എന്നൊക്കെ ഉള്ള രീതിയിലുള്ള ചിന്തയിൽ വെച്ചിട്ട് ആരാധിക്കുക. അങ്ങനൊന്നും ചെയ്യരുത് നമ്മള്. പിന്നെ കൃഷ്ണപാദം ബന്ധമില്ലാത്ത വ്യക്തികളായിട്ട് കൂട്ടിച്ചേരാം. ഒരു ബന്ധം നിരീശ്വരവാദികളായിട്ട് കൂടുതലായിട്ട് നടന്നു കഴിഞ്ഞ് കുറച്ചു കാലം കഴിയുമ്പോൾ നമ്മൾ ഇതൊക്കെ എന്ത് ചെയ്തിട്ട് എന്താണെന്ന് ചിന്തിക്കും. നമുക്ക് ഇന്നത്തെ ഡയറക്റ്റ് ഔട്ട്പുട്ട് കിട്ടണില്ല. നമ്മളെപ്പോഴും അത് ശ്രദ്ധിക്കണം. ഭക്തിയിൽ നമുക്ക് ഇത് കൊടുത്ത് 5 ഉറുപ്പ്യ കിട്ടാ 10 ഉറുപ്പ്യ കിട്ടും എന്നുള്ള ഒരു ഫോർമുല ഭക്തിയിൽ ഇല്ല. ബാക്കി എല്ലാത്തിലും അങ്ങനെയാണ്. ഭൗതിക പ്രകൃതിയിൽ ശ്രദ്ധിച്ചാൽ അറിയാം, എല്ലാതും ബിസിനസ്സാണ്, എല്ലാ കാര്യങ്ങളും. പക്ഷെ ഇവിടെ അതില്ല. അപ്പൊ നമ്മള് അങ്ങനത്തെ വ്യക്തികളായിട്ട്, അതായത് സാധാരണ ജനങ്ങൾ എല്ലാവരും അങ്ങനെയാണ്. അപ്പൊ കൂടുതൽ അങ്ങനത്തെ രീതിയിൽ കൂട്ടെന്ന് പറഞ്ഞാൽ ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ ഒരിക്കലും നമ്മൾ മിക്സ് ചെയ്യരുത്. ഭക്തിയും ഭൗതികം കൊണ്ട് ഇട്ട് മിക്സ് ചെയ്യരുത് നമ്മൾ. അത് നമ്മുടെ പ്രശ്നത്തിലേക്ക് കൊണ്ടുകൊടുക്കും. ഈ 6 കാര്യങ്ങളാണ് നമ്മൾ ഒരിക്കലും ചെയ്യരുത്. അത് നമ്മളെ ഭക്തിനെ നശിപ്പിച്ച് കളയുമെന്ന് പറയുന്നത്. പിന്നെ പരമ പുരുഷോത്തമന് 3 വിധം ശക്തികളുണ്ട്. അത് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. എന്നാലും ഒന്നുകൂടി ഇതിൽ പറയുന്നുണ്ട്. അന്തരംഗ ശക്തി, തടസ്സ ശക്തി, ബഹിരംഗ ശക്തി. അത് അന്തരംഗ ശക്തി എന്ന് പറയുന്നത് നമുക്കറിയാം, ഭഗവാന്റെ രാധാറാണി ഉള്ളിൽ. പിന്നെ തടസ്സ ശക്തി എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും ജീവാത്മാക്കളെല്ലാവരും തടസ്സ ശക്തിയിൽ വരുന്നതാണ്, അല്ലെ? നമ്മളെല്ലാവരും തടസ്സ ശക്തിയിൽ വരുന്നതാണ്. ബഹിരംഗ ശക്തി പുറത്തുള്ള, അതാണ് പ്രകൃതി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ദുർഗാദേവി എന്നൊക്കെ പറയുന്നത് പേര്. ഇങ്ങനെ 3 ശക്തികളാണ് പരമദിവത്വം പുരുഷനുള്ളത്, ഭഗവാനുള്ളത്. എല്ലാ ജീവാത്മാവും ചേർന്നതാണ് തടസ്സ ശക്തി. അപ്പൊ പറഞ്ഞു, അത് മനസ്സിലായി നമുക്ക്. എല്ലാ നമ്മളെല്ലാവരും ജീവാത്മാക്കള്, ജീവനുള്ള എല്ലാ വസ്തുക്കളും അതെന്താണ് ജീവൻ എന്ന് പറയുന്നത് തടസ്സ ശക്തിയിൽ വരുന്നതാണ്. ഇവർ അന്തരശക്തിയുടെയും ബഹിരംഗ ശക്തിക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്നു. അപ്പൊ അതിന്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉന്നതമായ ശക്തിയിലേക്ക്, അന്തരംഗ ശക്തിയിലേക്കും കടക്കാം, അതേപോലെ തന്നെ താഴത്തേക്ക് ബഹിരംഗ ശക്തിയിലേക്കും കടക്കാം. അല്ലെങ്കിൽ എന്താണ്, ആത്മീയ ലോകത്തിലേക്കും കടക്കാം, അല്ലെങ്കിൽ ഭൗതിക ലോകത്തിലേക്കും കടക്കാനുള്ള സൗകര്യം അല്ലെങ്കിൽ ആ കഴിവ് ആർക്കുണ്ട്? തടസ്സ ശക്തി, അതായത് ജീവാത്മാവിനുണ്ട്. അപ്പൊ ജീവാത്മാവിന് ഫുള്ള് സ്വാതന്ത്ര്യമുണ്ട്. ഭക്തിയിലേക്കും കടക്കാം, ഭക്തി ഇല്ലാതെ ജീവിക്കാം. ഈ 2 കാര്യത്തിന് എന്തിനു പവർ ഉണ്ട്? തടസ്സ ശക്തി, ജീവാത്മാവിനുള്ള. അതും എന്താണ്? ഭഗവാന്റെ തന്നെ ശക്തിയാണ്. അന്തരംഗ ശക്തിയുള്ള കീഴിലുള്ള ജീവാത്മാക്കൾ ഭഗവാന്റെ ഭക്തിയുദ്ധ ഭഗവത് സേവനത്തിൽ ചെയ്യുന്നു. അപ്പൊ മുക്തി കിട്ടിക്കഴിഞ്ഞാൽ ഭക്തി സ്റ്റാർട്ട് ചെയ്യുന്ന പറഞ്ഞതാണ്. കാരണം നമ്മളെ മുക്താത്മാക്കളാണ് ശരിക്കും ഭക്തിയുദ്ധ സേവനം ചെയ്യുന്നത്. നമ്മളെല്ലാവരും ഭക്തി പ്രാക്ടീസ് ചെയ്ത് മുക്താത്മാക്കളാവാൻ വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ബദ്ധാത്മാക്കളാണ്. നമ്മൾ ഭൗതിക ലോകത്താണ്. ആത്മീയ ലോകത്തിലാണ് ശരിക്കും ഭക്തിയുദ്ധ സേവനങ്ങൾ ചെയ്യുന്നത്. അതാണ് അത് പറയുന്നത്. സങ്കുചിത ഹൃദയരല്ലാത്ത വിശാല ഹൃദയരെന്ന് മഹാത്മാക്കൾ എന്ന് വിവക്ഷിക്കുന്നത്. സങ്കുചിതം എന്താണ്? മഹാത്മാക്കൾ എന്ന് പറയുമ്പോൾ എന്താണ്? മഹാത്മാക്കൾ എന്ന് പറഞ്ഞാൽ അവരുടെ ഉള്ളില് വിശാലമായിരിക്കും, അല്ലെ? വിശാല ഹൃദയരെയാണ് നമ്മൾ മഹാത്മാക്കൾ എന്ന് പറഞ്ഞു. അപ്പൊ ആ മഹാത്മാക്കളുടെ ഒന്നും കൂടെ ക്ലിയർ ആയിട്ട് ഡിഫൈൻ ചെയ്ത് പറയുന്നത് എന്താണ്? സങ്കുചിതമായ മനസ്സുകൾ, ദേശീയവാദം, മനുഷ്യത്വവാദം, പരോപകാരവാദം എന്നിങ്ങനെയുള്ള ഇസ്സത്തിൽ പേര് പറഞ്ഞ് നന്മ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അപ്പൊ നമുക്കറിയാം നമ്മുടെ ദേശമുണ്ട്. അപ്പൊ ദേശീയവാദം ഉണ്ട്. മനുഷ്യന്മാരുണ്ട്, അവർ മനുഷ്യനല്ലേ, അപ്പൊ അവ മനുഷ്യന്റെ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അത് പരോപകാരം, അല്ലെ? ഏത് ജീവജാലങ്ങൾക്കും നമ്മൾ പരോപകാരം എന്ന് പറയും, എല്ലാവർക്കും ഉപകാരം ചെയ്യണം. ഇത് ശരിക്കും പറയുന്നത്, ഇത് എന്താ പറയുന്നത്? ഇത് ശരിക്കും മഹാത്മാവല്ല. മഹാത്മാവ് എന്ന് പറയുമ്പോ ഭഗവാന്റെ കാര്യം. ഇതും ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മൾ ഇന്ദ്രിയ സന്ദർഭത്തിലേക്കാണ് പോകുന്നത്. ഇന്ദ്രിയത്തിന്റെ ആസ്വാദനത്തിലേക്ക് തന്നെയാണ് ഇത് വേണ്ടത്. കുറച്ചൊരു ചെറിയ വേരിയേഷൻസ് മാത്രമേ ഉള്ളൂ. ശരിക്കും ഒരു മഹാത്മാവ് എന്ന് പറയുമ്പോ അത് ഭഗവാന്റെ ഭക്തിയുദ്ധ സേവനം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതാണ്. അപ്പൊ നമ്മൾ അൾട്ടിമേറ്റ് അത് 12ാം അധ്യായത്തിൽ ക്ലിയർ കട്ട് നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാണ്. ഇതൊക്കെ ഒരു സ്റ്റെപ്പുകൾ മാത്രമേ ഉള്ളൂ. അതല്ല ഭക്തിയുദ്ധ സേവനം. അതുകൊണ്ട് പറയില്ല മാനവ സേവ അല്ല. മനസ്സിലായി? അതെപ്പോഴും നമ്മൾ മാധവ സേവ അല്ല. മാധവ സേവയാണ് മാനവ സേവ. അതാണ് കറക്റ്റായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിലേക്കുള്ള ഒരു വഴി മാത്രമാണ് എന്നാണ് മാനവ സേവ. അപ്പൊ അതാണ് മഹാത്മാവ് എന്ന് പറയുമ്പോ മാധവനെ സേവിക്കുന്നവനാണ്. അതാണ് പറയുന്നത്. ഭഗവാന്റെ അന്തരംഗ ശക്തിയുടെ നിയന്ത്രണത്തിലാക്കപ്പെട്ട ജീവാത്മാക്കളുടെ ഏക പ്രവർത്തനം കൃഷ്ണന്റെ വിഷ്ണുവിന്റെ പ്രീതിക്ക് വേണ്ടി കാര്യങ്ങൾ നിർവഹിക്കുക എന്നതാണ്. അപ്പൊ മഹാത്മാവ് എന്ന് പറയുമ്പോ ആ വ്യക്തി എന്താണ്? ആ വ്യക്തിയുടെ ആകെ ഉള്ള ആ പ്രവർത്തനം എന്ന് പറഞ്ഞത് ഭഗവാന്റെ
ജീവിതം സമർപ്പിക്കുക. ആ വ്യക്തിനെയാണ് മഹാത്മാവ് നമുക്ക് പറയാൻ പറ്റുള്ളൂ. മഹാത്മാവ് അല്ലാത്തവൻ സങ്കുചിതമായ ദുരാത്മാവ്, അങ്ങനെ അവകേശിതമായ ഹൃദയമായ ദുരാത്മാക്കൾ എപ്പോഴും ഭഗവാന്റെ ബഹിരംഗ ശക്തിയുടെ മായയുടെ നിയന്ത്രണത്തിലാണ്. അപ്പൊ മഹാത്മാക്കത്തെ അല്ലാത്തവരെല്ലാവരും, അതായത് മുക്തമായ ആത്മാക്കളല്ലാത്തവര് അല്ലെങ്കിൽ ഭക്തൻ അല്ലാത്തവരും എല്ലാവരും എന്താണ്, ഈ മായയുടെ കൺട്രോളിലാണ്. ഭൗതിക പ്രകൃതിയുടെ നിയമത്തിലാണ് നമ്മൾ എല്ലാവരും ഉള്ളത്. എവിടെ വരെയും നമ്മൾ ആ ഒരു പീരീഡ് കഴിഞ്ഞ് നമ്മളൊരു ലെവലിൽ നിന്ന് പുറത്താവണ വരെയും നമ്മൾ ഇതിൻ്റെ ഉള്ളിലായിരിക്കും. അത് കാരണം കൊണ്ടാണ് നമുക്ക് എപ്പോഴും വേണമെങ്കിലും വീഴ്ചകൾ വരും. നമുക്കറിയാം വലിയ വലിയ തപസ്സിന് ഋഷീശ്വരന്മാരൊക്കെ അറിയാലോ അല്ലെ, പല കഥ പുരാണങ്ങളിൽ പറഞ്ഞു തരുന്ന അത് തന്നെയാണ്. പല കഥകൾ അവർ വീണത്, പരശുരാമനും, അങ്ങനെ ഏത് ഇത് ചിന്തിച്ചാലും നമുക്കറിയാം. അപ്പൊ അങ്ങനെ പല താഴ്ചകളും ഉയർച്ചകളും അവർക്കെല്ലാം ഉണ്ടാവും. അത് പിന്നെ നമ്മുടെ കാര്യം പറയേണ്ടേ ഇല്ല. അപ്പൊ നമ്മൾ എപ്പോഴും ബഹിരംഗ ശക്തിയുടെ നിയന്ത്രണത്തിലാണ്, അല്ലെങ്കിൽ മഹാമായ അല്ലെങ്കിൽ ദുർഗാദേവി എന്ന് പറയുന്നത്. ആ മായയുടെ നിയന്ത്രണത്തിലായിരിക്കും എപ്പോഴും ബദ്ധാവസ്ഥയിലുള്ള ആത്മാക്കൾ. ഭൗതികയിൽ ഉള്ള ജീവാത്മാക്കൾ അഥവാ മഹാമായയുടെ വിദ്യത്തിൽ കഴിയുന്ന ഈ ജീവാത്മാക്കൾക്ക് ആദിദൈവികം, ആദിഭൗതികം, ആധ്യാത്മികം എന്നിങ്ങനെ 3 ക്ലേശങ്ങളിൽ വലയ്ക്കപ്പെടുന്നു. അപ്പൊ എന്താണ് നമ്മുടെ ബദ്ധാവസ്ഥ? അതായത് ഇവിടെ ഭൗതിക ലോകത്തിലാണെങ്കിൽ നമുക്ക് 3 തരം ക്ലേശങ്ങൾ എന്തായാലും നമ്മൾ അനുഭവിച്ചേ പറ്റൂ. അതെന്ന് പറഞ്ഞാൽ ആദ്യത്തെ ആദിദൈവികം, ആദിഭൗതികം, ആധ്യാത്മികം. ഇത് നമ്മൾ ഭഗവത്ഗീതയിലും പഠിച്ചിട്ടുണ്ട്. അതൊന്നുകൊണ്ട് ഇതിൽ വരുന്നതാണ്. വരൾച്ച, ഭൂകമ്പം, കൊടുങ്കാറ്റ് എന്നിങ്ങനെയുള്ള ദേവന്മാർ മുഖാന്തരമുള്ള ഉണ്ടാകുന്ന ക്ലേശങ്ങളെ ആദിദൈവികം, ദൈവം എന്നുള്ള മനസ്സിലുണ്ടായാൽ മതി. അതായത് ഭൂകമ്പം, കൊടുങ്കാറ്റ് അതൊക്കെ ദൈവങ്ങളാണ് അല്ലെ. ഓരോരുത്തർക്കും ഓരോ ദൈവങ്ങളുണ്ട് നമുക്കറിയാം. കാറ്റിനുണ്ട്, വരുണദേവൻ, അഗ്നിക്കുണ്ട് അല്ലെ, അഗ്നിദേവൻ, അങ്ങനെ ഓരോ ദൈവങ്ങളുണ്ട്. അവരെ കൊണ്ടുണ്ടാവുന്ന ക്ലേശങ്ങളാണ് ആദിദൈവികം. അത് ഭൗതിക പ്രകൃതിയിൽ നമ്മൾ ഉള്ളിടത്തോളം കാലം ഈ ദേവന്മാരെന്നുള്ള പ്രശ്നങ്ങൾ നമ്മൾ അനുഭവിച്ചേ പറ്റൂ. അടുത്തത് അതിന് ആദിദൈവികം എന്ന് പറയുന്നത്. പിന്നെ കൃമികീടങ്ങൾ, വൈരികൾ, മറ്റ് ജീവികൾ കൊണ്ടുണ്ടാകുന്ന ക്ലേശങ്ങളെ ആദിഭൗതികം എന്ന് പറയുന്നു. നമുക്ക് കീടങ്ങൾ, വൈരികൾ, അങ്ങനെ ചെറിയ ചെറിയ ജീവികൾ കൊണ്ടൊക്കെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, അതൊക്കെ ഉള്ളത്. മൃഗങ്ങളെ കൊണ്ടുണ്ടാകുന്ന എന്ത് കാര്യങ്ങളും അത് നമ്മൾ ആദിഭൗതികം എന്ന് പറയുന്നു. മാനസികമായ ശരീര ക്ലേശങ്ങൾ, മാനസികവും ശരീരവുമായിട്ടുണ്ടായ ക്ലേശങ്ങളെ അതാണ് നമ്മൾ ജനറൽ ഏറ്റവും കൂടുതലുള്ളത്. ഇപ്പൊ നമുക്കിതാ മാനസികവുമായ ശരീരമായ ക്ലേശനെ ആദി ദൈവികം എന്ന് പറഞ്ഞു. അപ്പൊ ഭൗതിക ലോകത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഭൗതിക ലോകത്തിലെ ഈ 3 തരം ക്ലേശങ്ങൾ എന്ത് തന്നെ ആയാലും നമ്മൾ അനുഭവിച്ചേ പറ്റൂ. ശരീരത്തിന്റെ മിതമായ ആവശ്യങ്ങൾക്ക് വേണ്ടതിലധികം ആരും സംഭരിച്ചു വെക്കരുത്. ഈ സരളമായ തത്വം അനുസരിച്ചാൽ ശരീരം നിലനിർത്താൻ പ്രയാസമുണ്ടാകില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്കത് ഈ ശവാസോപനിഷത്തിൽ തന്നെ പറയണം, എല്ലാവർക്കും ഭഗവാൻ കറക്റ്റ് ആയിട്ട് ഓരോന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതിൽ കൂടുതൽ നമ്മൾ ഉപയോഗിക്കരുത്. അതിന് സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞിട്ടുണ്ട്. കാരണം എന്തിനാ, പശുവിന് പുല്ലാ വേണ്ടത്, മനുഷ്യന് പുല്ലല്ല. മൃഗത്തിന്, സിംഹത്തിന് മാനാ വേണ്ടത്. ഇങ്ങനെ എല്ലാത്തിനും നിയമങ്ങളും ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങളും വെച്ചിട്ടുണ്ട്. അതിൽ കൂടുതൽ നമ്മൾ ഉപയോഗിക്കരുത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അതാണ്. ആവശ്യത്തിലധികം ആരും സംഭരിച്ച് വെക്കരുത്. ഇതൊക്കെ ഇനി കൂടുതൽ സംഭരിക്കുന്നത് കൊണ്ടാണ് നമ്മുടെ സമൂഹം തന്നെ പ്രശ്നത്തിലേക്ക് പോകുന്നത്. അപ്പൊ ഇത് ചെയ്ത് നമ്മൾ പതുക്കെ ആ മൈൻഡ് നമ്മൾ മാറ്റിക്കൊണ്ടുവരണം. മൃഗപ്രപഞ്ചത്തിൽ ശാരീരികവും സാമ്പത്തികവുമായ ആവശ്യ വസ്തുക്ഷാമപരമായ ആയ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. ഒരു ചാക്ക് അരി തുറന്നു വെച്ചാൽ പക്ഷികൾ പറന്നു വെച്ച് കുറച്ചരികൾ മാത്രം കൊത്തി തിന്ന് തിരിച്ചു പോകും. പക്ഷെ അതിന് പറഞ്ഞു നമ്മളെ മൃഗത്തിന്റെയും അതേപോലെ തന്നെ മനുഷ്യന്റെ ഒരു ഡിഫറൻസ് പറയുന്നത്. ഇപ്പൊ ഒരേ പോയിന്റുകളല്ല, ജനറൽ ആയിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ ചോദിക്കും ഉറുമ്പ് കൊണ്ട് സൂക്ഷിച്ചു വെക്കില്ലെന്ന് ചോദിക്കും. അങ്ങനെയല്ല പറയുന്നത്, സാധാരണ രീതിയിൽ പറയുന്നതാണ്. നമ്മുടെ ആവശ്യത്തിലധികം ഒരു കാര്യം അവര് ചെയ്യില്ല. നമ്മൾ അങ്ങനെയല്ല. നമ്മൾ എന്താ ചെയ്യുന്നത്, എത്ര വർഷം നമുക്ക് ജീവിക്കണമെന്ന് അറിയില്ല, അതിന്റെ എത്ര ഇരട്ടി ഉണ്ടാക്കാനാണ് നമ്മൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ അതിനുവേണ്ടി എന്തൊക്കെ തെറ്റുകൾ ചെയ്യാൻ പറ്റുമോ അത്ര നമ്മൾ തെറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കും. അതിനെ പറ്റിയാണ് പറയുന്നത്. അപ്പൊ ഒരു ചാക്ക് അരി തുറന്നു വെച്ച പക്ഷികൾ വന്ന് കുറച്ച് അരികൾ മാത്രം കൊത്തി തിരിച്ചു പോകും. പക്ഷേ ഒരു ചാക്ക് മനുഷ്യൻ കണ്ടാലോ അവൻ വയറ് നിറയ്ക്കാവുന്നിടത്തോളം നിറച്ച് ബാക്കിയുള്ളത് മുഴുവൻ സംഭരിച്ചു വെക്കും. ഇതിന് അത്യാഹാരം, ഇത് വിലക്കപ്പെട്ടിരിക്കുന്നു. നമുക്ക് എല്ലാത്തിനും ഒരു കണക്കുണ്ട്. അതിൽ കൂടുതൽ നമ്മൾ ഉപയോഗിക്കരുത്. ഭഗവാന്റെ ആസൂത്രണം അനുസരിച്ച് ലോകത്തെ എമ്പാടുമുള്ള മാനവർക്ക് വേണ്ട പാലും ധാന്യങ്ങളും ഉണ്ടാക്കുന്നതിന് പ്രയാസമില്ല. എന്നാൽ മനുഷ്യന്റെ ബുദ്ധിയെ ഭഗവത് വികസനത്തിന് ഉപയോഗിക്കാതെ ആവശ്യമില്ലാത്തതും ദോഷകരവുമായ വസ്തു സമൂഹം സൃഷ്ടിക്കുന്നതിന് വേണ്ടി ദുരുപയോഗപ്പെടുത്തുന്നു. അപ്പൊ ഭഗവാന്റെ സൃഷ്ടി അനുസരിച്ച് ഭഗവാൻ ഇതെല്ലാം സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാനെ അറിയാം ആർക്ക് എന്തൊക്കെ വേണമെന്നും കൂടി ഉള്ളത്. അപ്പൊ നമ്മൾ അതിനു വേണ്ടി വളരെയധികം ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല എന്നാ പറയുന്നത്.
അപ്പൊ അത് ഈ മനുഷ്യന്റെ ബുദ്ധി എന്തിനാണ് ഉപയോഗിക്കേണ്ടത്? ഭഗവത് സാക്ഷാത്കാരത്തിന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. പക്ഷെ മനുഷ്യൻ എന്താ ചെയ്യേണ്ടത്? അവന്റെ ഇന്ദ്രിയങ്ങൾ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണ് ഈ ബുദ്ധി ഉപയോഗിക്കുന്നത്. അതാണ് സമൂഹത്തിന്റെ പ്രശ്നം എന്ന് പറയുന്നത്. എളിയ ജീവിതം, ഉയർന്ന ചിന്ത, സിമ്പിൾ ലൈഫ്, ഹൈ തിങ്കിങ്, വളരെ സിമ്പിളാ. അപ്പൊ ആ ജീവിതം എന്ന വ്യവസ്ഥ സ്വീകരിക്കുന്നതിന് സാമാന്യ ജനങ്ങൾ ഇന്നും വിമുക്തരാണ്. നമ്മൾ സിമ്പിളായിട്ട് ജീവിക്കുക, അതേപോലെ തന്നെ ഉയർന്ന ചിന്ത, ഹൈ തിങ്കിങ്, ചിന്തകൾ ഉയർത്താം, നല്ല ചിന്തകൾ, ഉയർന്ന ചിന്തയും എളിയ ജീവിതമാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. നമ്മൾ അതാണ് ഭക്തിയിലേക്ക് കടക്കുമ്പോൾ ഏറ്റവും നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളാണ് എളിയ, എല്ലാതും വിനയം, അതൊക്കെ വളരെ ഇമ്പോർട്ടൻസ് ആണ്. അതിലേക്ക് നമ്മൾ പതുക്കെ പതുക്കെ മാറ്റിക്കൊണ്ടുവരണം. ചെറിയ രീതിയിൽ ജീവിക്കാൻ നമ്മൾ പഠിക്കുക. ഇപ്പൊ ഭക്ഷണം തന്നെ പറഞ്ഞു നമ്മളല്ലേ, സാധ്യമായിട്ടുള്ള ഭക്ഷണം എന്ന് പറയുമ്പോൾ തന്നെ അവിടെ തന്നെ ആക്ഷൻ വന്നു. നമ്മൾ ഡ്രസ്സിങ്ങിനെ പറ്റി പറഞ്ഞു അല്ലെ, നമ്മൾ ഡ്രസ്സുകൾ എന്ത് വേണമെന്ന് പറഞ്ഞു. ഇങ്ങനെ നമ്മൾ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, ഇതൊക്കെ നമ്മളെ ഭൗതികമായിട്ടുള്ള ആസക്തിയിൽ നിന്ന് നമ്മളെ താഴ്ത്തിക്കൊണ്ടുവരാണ്. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുകയാണ്. ഇന്ദ്രിയങ്ങളാണ് ഇതൊക്കെ പ്രശ്നങ്ങൾ. അപ്പൊ നമ്മൾ സിമ്പിളായിട്ട് ഡ്രസ് ഇടാം. അപ്പൊ എന്താണ്, അവിടെ തന്നെ അത് കട്ട് ഓഫ് ആയി. അല്ലെങ്കിൽ ഞാൻ എന്ത് ഡ്രസ് ഇടും, മറ്റുള്ളവർ എന്ത് എന്നെ കാണും എന്ന് ചിന്തിച്ചു തുടങ്ങി കഴിഞ്ഞാൽ നമ്മള് എവിടെ നിന്ന് ഷോപ്പിംഗ് മാളിൽ നിന്ന് നമുക്ക് ഇറങ്ങാൻ സമയം ഉണ്ടാവില്ല. ഇന്ന് ഈ ഡ്രസ് ഇട്ടിട്ട് അവർക്ക് ഇന്ന് എന്റെ ഇഷ്ടമല്ല ഞാൻ നോക്കുന്നത്, മറ്റുള്ളവരുടെ ഇഷ്ടമാണ് ഞാൻ നോക്കുന്നത് അല്ലെ. അവർക്ക് എന്താവും തോന്നാ, അപ്പൊ അവർക്ക് പലതും തോന്നും. ആ തോന്നുന്ന അനുസരിച്ച് നമ്മൾ മാറ്റിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ ജീവിതം മുഴുവൻ നമുക്ക് മാറ്റാനുള്ളതായിരിക്കും. അപ്പൊ അതാണ് പറഞ്ഞത്, നമ്മൾ അങ്ങനെ ജീവിക്കേണ്ടത്. നമ്മൾ ലളിതമായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക. ഉയർന്ന ചിന്തയുണ്ട്. ഉയർന്ന ചിന്ത എന്ന് പറഞ്ഞ് ഇതെല്ലാതും ഭഗവാൻ തന്നതാണല്ലോ എന്നുള്ള ചിന്ത, അതാണ് ഉയർന്ന ചിന്ത എന്ന് പറഞ്ഞത്. മനുഷ്യ ജീവിതം ഈശ്വരന്റെ പ്രാപ്തിക്കുള്ളതാണ്. ഉന്നതമായ അവസ്ഥ കരസ്ഥമാക്കുന്നതിനായി ഉന്നതമായ ബുദ്ധി സമ്പത്ത് ദത്തമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നവർ വേദാനുശാസനങ്ങളെ അനുസരിക്കണം. അതായത് നമ്മളെ ജീവിതം നമുക്ക് പലപ്പോഴും പറഞ്ഞിട്ടാണ് മനുഷ്യ ജീവിതം കിട്ടിയിട്ടുള്ളത് ഭഗവത് സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. അതിന് വേണ്ടിയിട്ടാണ് നമുക്ക് വിവേചന ശക്തിയും ആ ബുദ്ധിയും തന്നിട്ടുള്ളത്. ആ ബുദ്ധി ഉപയോഗിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? വേദങ്ങളിൽ പറഞ്ഞുള്ള ശാസനങ്ങളെ അനുസരിക്കണം. അങ്ങനെ അനുസരിച്ച് നമ്മൾ ഉന്നതാരികളിൽ നിന്ന് ലഭിക്കുന്ന നിർദ്ദേശങ്ങൾ സ്വീകരിച്ചാൽ പരിപൂർണമായ അറിവിൽ ഉറച്ചു നിൽക്കുകയും അങ്ങനെ തന്നെ ജീവിതത്തിന്റെ ശരിക്കും അർത്ഥവത്താക്കാനും അവന് കഴിയും. അപ്പൊ ഉന്നതാധികാരികൾ ആയ ഗുരുക്കന്മാരിൽ നിന്ന് ആ നിർദ്ദേശങ്ങൾ സ്വീകരിച്ച്, അപ്പൊ വേദങ്ങളും ഗുരുക്കന്മാരും അതിൽ വന്നു അല്ലെ. അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നമ്മളെ ജീവിതം അർത്ഥവത്താക്കാൻ കഴിയും. അതായത് നമ്മുടെ ജീവിതത്തിന് ഒരു ലക്ഷ്യമുണ്ടാവും. അല്ലെങ്കിൽ നമുക്ക് ഒരു ലക്ഷ്യമില്ല ജീവിതത്തിൽ. എല്ലാവരും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. വഴിയിൽ കൂടെ എല്ലാവരും പോണ വഴി നമ്മൾ പോവാണ്. അത് പ്രഭാത് സ്വാമി ക്ലിയർ ആയിട്ട് പറഞ്ഞു. എനിക്ക് ഫോളോവേഴ്സിനല്ല വയ്ക്കേണ്ടത്, ലീഡേഴ്സിനാണെന്ന് പറയുന്നതിന്റെ ഒരു കാരണമാണ് നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് കുറച്ച് ചേഞ്ച് ആവണം. മറ്റുള്ളവർ, അതിന് ഹൈ തിങ്കിങ്, സിമ്പിൾ ലിവിങ് എന്ന് പറയുന്നത്. നമ്മുടെ ചിന്താഗതി നമ്മൾ മാറ്റണം. അപ്പൊ അത് മാറ്റണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ എന്താണ്, ഇങ്ങനത്തെ കാര്യങ്ങൾ പതുക്കെ പതുക്കെ നമ്മൾ കൊണ്ടുവരണം ജീവിതത്തിലേക്ക്. എല്ലാ തൊഴിൽ പ്രവർത്തനങ്ങളും ധർമ്മം, പരമമായ മോചനം ലക്ഷ്യമാക്കിയിട്ടുള്ളവയാണ്. ലൗകികമായ നേട്ടങ്ങൾക്ക് വേണ്ടി ചെയ്യുകയോ ഇന്ദ്രിയ സന്ദർഭത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്തുകയോ ചെയ്യരുത്. അപ്പൊ എല്ലാ തൊഴിൽ പ്രവർത്തന ധർമ്മം, നമ്മുടെ ധർമ്മം എന്ന് പറയുന്നത് എന്താണ്? അൾട്ടിമേറ്റ് ഭഗവാന്റെ ലോകത്തിലേക്ക് കടക്കാനാണ്. അപ്പൊ അതിനു വേണ്ടിയാണ് നമ്മൾ ഇന്ദ്രിയങ്ങളെ ആയാലും നമ്മൾ അതിനു വേണ്ടി ഉപയോഗിക്കണം. ഇപ്പൊ നമ്മളിത് നോക്കണം, നമ്മൾ ഇതൊക്കെ ശ്രദ്ധിച്ചാൽ അറിയാം, ഇത് ഭക്തിയുടെ മെയിൻ പോയിന്റിലേക്കാണ് പോണത്. ധർമ്മസ്യ വർഗസ്യ നാർത്തോദയോ കൽപ്പതേ. വായിക്കുന്നുണ്ട്. ധർമ്മസ്യ അപർവർഗസ്യ നാർത്തോദയോ കൽപ്പതേ. ധർമാനുഷ്ഠാനം മോശം ലക്ഷ്യമാക്കി കൊണ്ടുള്ളതാണ്. ഭക്ഷണം നേട്ടമാനുള്ളതല്ല. അത്യാവശ്യം വേണ്ടുന്ന ജീവിത സൗകര്യങ്ങൾ അനുഭവിച്ച് കൃഷ്ണബോധം നേടുന്നതിനെ യഥാർത്ഥ മതം നിർദ്ദേശിക്കുന്നത്. അപ്പൊ നമ്മൾ പറയുന്നത് നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞത് മോശമാണ്. അല്ലാതെ നമ്മൾ കുറെ ജീവിത സൗകര്യങ്ങൾ കൂട്ടിക്കൊണ്ടുവരാനുള്ളതല്ല നമ്മുടെ ജീവിതം. അതാണ് പറയുന്നത്. നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞത് ഓട്ടോമാറ്റിക്കായിട്ട് ആയ ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. അതെപ്പോഴും നമ്മളെ മനസ്സിലുണ്ടാവാം. പ്രജൽപ്പം, മിഥ്യ സംഭാഷണം ഒഴിവാക്കി മറ്റുള്ളവരോട് കൃഷ്ണബോധം കുറച്ച് സംസാരിക്കും. കൃഷ്ണബോധത്തെ കുറച്ച് സംസാരിക്കുക. അതായത് നമ്മളെ വേണ്ടാത്ത സംസാരങ്ങൾ കുറയ്ക്കുക. നമ്മുടെ ലക്ഷ്യം എന്നത് കൃഷ്ണബോധമാണ്. അതിനെപ്പറ്റി നമ്മൾ സംസാരിക്കാൻ പഠിക്കുക. കൂടുതൽ സംസാരങ്ങൾ അനാവശ്യം, നമ്മളൊരു ഗ്രൂപ്പിൽ വരുമ്പോഴും അനാവശ്യമായിട്ടുള്ള സംസാരങ്ങൾ കുറച്ചു നമ്മൾ എന്താ ചെയ്യേണ്ടത്? കൃഷ്ണബോധത്തെ പറ്റി സംസാരിക്കാൻ നമ്മൾ പഠിക്കുക. അത് നമ്മളെ ഒരു ലക്ഷ്യമായിട്ട് നമ്മൾ കാണാം.
ജനസംഘം കൃഷ്ണബോധത്തിൽ അഭിരുചി ഇല്ലാത്തവരുമായി കൂട്ടുകൂടരുത്. ഭഗവത് ഭക്തന്മാരുടെ ഒന്നിച്ച് ഭഗവത് ഭക്ത സേവനം നിർവഹിക്കണം. അപ്പൊ അഭിരുചി ഇല്ലാത്തവരെ നമ്മൾ അവോയ്ഡ് ചെയ്യണം, കൂട്ടുകൂടരുത് എന്നാ പറയുന്നത്. അതിൻ്റെ അകത്ത് നമുക്ക് ഇതൊക്കെ പെട്ടെന്ന് പ്രാക്ടിക്കൽ ആവില്ല. അതെന്ന് പറഞ്ഞത്. അപ്പൊ അതിന് വേണ്ടിയാണിത് കുറെ സമയം പിടിക്കും നമ്മളെ ഭക്തിയിലേക്ക് മുഴുവനായിട്ട് കടക്കണമെങ്കിൽ. ഇത് നമുക്ക് ജനറൽ ആയിട്ട് പറയുമ്പോൾ ഇതൊക്കെ നമുക്ക് ടച്ച് ചെയ്യാൻ പറ്റാത്ത പോയിന്റ്സുകളാണ്. ഇപ്പൊ നമ്മുടെ സമൂഹത്തിലുള്ള പല വ്യക്തികളുണ്ട് അല്ലെ, എല്ലാവരും നമ്മൾ ബന്ധുക്കളും സ്വന്തക്കാരും സുഹൃത്തുക്കളും ഒക്കെ ആയിരിക്കും. അവരോട് കൂട്ടുകൂടരുന്നാണ് പ്രാക്ടിക്കൽ അല്ല നമുക്ക്. അപ്പൊ അതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ അങ്ങനെയല്ല നമ്മൾ എടുക്കേണ്ടത്. നമ്മൾ ഭക്തിയുത സേവനത്തിൽ ഭക്തിപരമായ മാർഗത്തിൽ കടക്കുമ്പോൾ നമ്മൾ ഭക്തന്മാരായിട്ട് കൂടുതൽ കൂട്ടുകൂടാ. അപ്പൊ എന്താണ് നമ്മളെ ഭക്തി കൂടുതൽ ഉയരും. അല്ല നമ്മള് ഭൗതികമായിട്ടുള്ള വാദികളോടാണ് കൂട്ടുകൂടുന്ന വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പതുക്കെ ബാക്കിലേക്ക് പോകും. അതാണ് ഇതിന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അങ്ങനത്തെ ഉള്ള കൂട്ടുകെട്ട് കുറയ്ക്കാം, നമ്മൾ ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ കൂട്ടാം. അപ്പൊ അത് പെട്ടെന്ന് നടക്കില്ല, പതുക്കെ പതുക്കെ നമുക്ക് അതിലേക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അവര് ആദ്യം നമ്മളെ റിജക്റ്റ് ചെയ്യും, പിന്നെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുള്ളൂ. അവരെ ബന്ധുമിത്രാദികളുടെ കാര്യം അങ്ങനെ ശ്രദ്ധിച്ചാൽ അറിയാം. അവരിത് ആദ്യം തന്നെ കാണുമ്പോൾ നമുക്ക് പറയാം ഇവർക്ക് ഭ്രാന്ത് എന്ന് പറയുള്ളൂ. വളരെ സിമ്പിൾ. നമ്മളെ ഡയലോഗിൽ പറഞ്ഞ് ഇവർക്ക് ഭ്രാന്ത് എന്ന് പറയും. ജനറൽ ആയിട്ട് കണ്ടുവരുന്നതാണ്. പിന്നെ അവര് മനസ്സിലാവും, ഇത് അങ്ങനെയാണെന്ന് ചിന്തിക്കും. പിന്നെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യും. ഇതാണ് കണ്ടുവരുന്നത്. അപ്പൊ നമുക്ക് ആദ്യം ഭയങ്കര വിഷമായിരിക്കും, അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട. അത് പതുക്കെ പതുക്കെ അവർ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു ലെവലിലേക്ക് വന്നുള്ളൂ. അപ്പൊ അത് നമ്മൾ അല്ലാന്ന് വെച്ചാൽ നമ്മൾ അവരെ ഗ്രൂപ്പിലേക്ക് നമ്മൾ പോകും. അപ്പൊ നമ്മളെ ലക്ഷ്യം നമ്മളെ മാറിപ്പോകും. അപ്പൊ അത് നമ്മൾ ഒരിക്കലും ചെയ്യരുത്. എന്ത് പറഞ്ഞാലും അതിൽ ഉറച്ചു നിൽക്കണം. കാരണം ഭക്തൻ എന്ന് പറഞ്ഞപ്പോഴൊരു യൂണിക്നെസ് ഉണ്ടാവും അല്ലെ. ഞാൻ അതാണെന്ന് പറഞ്ഞാൽ ഞാൻ അതാണ്, ഞാനിത് കഴിക്കില്ല എന്ന് ഇത് കഴിക്കും, ഞാനിത് ചെയ്യുന്ന ഞാനിത് ചെയ്യും, അതുണ്ടായിരിക്കും. അതാണ് ഭക്തന്റെ പ്രത്യേകത. അത് നമ്മൾ അങ്ങനത്തെ ഒരു ക്വാളിറ്റിയിലേക്ക് നമ്മൾ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരണം. അല്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാവും. മറ്റുള്ളവർ എന്ത് പറഞ്ഞാൽ അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ നടന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എവിടെ എത്തില്ല. അപ്പൊ അത് വളരെയധികം ഭക്തിയിൽ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് തന്നെ നമ്മൾ കണ്ടിന്യൂ ചെയ്ത് പോകണം. അപ്പൊ മറ്റുള്ളവർ എന്ത് ചിന്തിക്കുന്നു പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് മൂവ് ചെയ്യാൻ പറ്റില്ല. ചില കാര്യങ്ങളിലും ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാന്നല്ലാണ്ട് അവർ പറഞ്ഞ അതേ ഡയറക്ഷനിലേക്ക് ഒരിക്കലും നമ്മൾ പോകരുത്. പോയി കഴിഞ്ഞാൽ റിവേഴ്സ് ഗിയർ ആണ് നമ്മള്. കൃഷ്ണബോധം ഒഴിച്ചു നിർത്തി ജ്ഞാനം നേടാൻ ഉദ്ദേശിക്കുന്നതും സാമ്പത്തിക പുരോഗതിയെ കുറിച്ച് കർമ്മികൾ എഴുതുന്ന ഗ്രന്ഥങ്ങൾ അത്യാഹാര വകുപ്പിൽപ്പെടുന്നു. പിന്നെ ജ്ഞാനത്തെ പറ്റി പറഞ്ഞു. ജ്ഞാനം എന്ന് പറയുമ്പോൾ സാമ്പത്തിക പുരോഗതിക്ക് വേണ്ടി വെറുതെ ജ്ഞാനം ഉണ്ടാക്കാം. അങ്ങനെ ജ്ഞാനം ഉണ്ടാക്കാൻ വേണ്ടി പല കാര്യങ്ങൾ എഴുതി കൂട്ടാം. നമുക്കറിയാം പല ഗ്രന്ഥങ്ങൾ പല കാര്യങ്ങൾ. ഈവൻ ഭക്തി എന്നല്ല, ജ്ഞാനം, അതായത് ആത്മീയ ജ്ഞാനം അവരുടെ ആൾക്കാർ അവരെ വ്യാഖ്യാനങ്ങളൊക്കെ വെച്ചിട്ട് നമുക്കറിയാം പല ഗ്രന്ഥങ്ങളൊക്കെ എഴുതുന്നുണ്ടെന്ന്. അതിന്റെ പിറകെ നമ്മൾ പോകരുത്. ജ്ഞാനം ആൾറെഡി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പിന്നെ അതിന്റെ എക്സ്പ്ലനേഷൻസ് ഒന്നും തരണ്ട. ഭാഗവതത്തിലും ഭഗവത്ഗീതയിലും മറ്റുള്ള ആത്മീയ ഗ്രന്ഥങ്ങളിലും വേദങ്ങളിൽ കറക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളെ പോലെയുള്ള വ്യക്തികള് അതും പഠിച്ച് അവരെ ജ്ഞാനവും പിന്നെ അവരെ ചിന്താഗതിയും കൂട്ടിച്ചേർത്തിട്ട് നമുക്ക് തരേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് അതൊക്കെ അത്യാഹാരം. അവർക്ക് അത് എന്തിനാ ചെയ്യണം? അവരെ വയറ്റിപ്പഴപ്പായിരിക്കും ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ. അതിലൊന്നും നമ്മൾ ചെന്ന് തല വെക്കരുത്. പിന്നെ ഭാവി തലമുറയ്ക്ക് അനുഭവിക്കാൻ കർമ്മികൾ കൂടുതൽ സമ്പത്തുണ്ടാക്കുന്ന ഇങ്ങനെ നിഷ്പ്രയോജനമായ കാര്യങ്ങൾ മുട്ടുമടക്കി അവരുടെ ജീവിതം നിഷ്പ്രയോജന കാര്യങ്ങൾ മുട്ടുക്കി അവർ ജീവിതം അത് ഇത്രേ ഉള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളെ കുറെ ജന്മങ്ങൾക്ക് വേണ്ടി നമ്മളെ കൊച്ചുമക്കൾ മക്കള് അങ്ങനത്തെ ഉള്ള രീതിയിൽ നമ്മൾ സമ്പത്ത് ഉണ്ടാക്കരുത്. വളരെ സിമ്പിളാ പറയുന്നത്. അപ്പൊ അതാണ് നമ്മുടെ ലക്ഷ്യം മാറിപ്പോണ്. ചുരുക്കി പറഞ്ഞത് ഇത്രേ ഉള്ളൂ. നമ്മൾ അതിൽ ബിസിയാവും. നമ്മള് ജീവിതത്തിൽ അവസാനം വരെയും നമ്മൾ ഇതിന്റെ പിറകിലായിരിക്കും. മനസ്സിലേ? അതിനൊരു കഥ പറയുന്നുണ്ട്. കഥ പറയുന്ന വെച്ച് കഴിഞ്ഞാൽ വലിയൊരു പൈസക്കാരനായിരുന്നു അയാള്. ഇതേപോലെ തന്നെ കുറേ പൈസ ഉണ്ടാക്കി. അങ്ങനത്തെ പൈസ ഉണ്ടാക്കി കൊച്ചുമക്കൾക്കും അങ്ങനത്തെ ഉള്ള രീതിയിൽ വലിയൊരു കൊട്ടാരം മണിമാളിയൊക്കെ ഒക്കെ പണിത് അങ്ങനെ അയാൾ മരിച്ചു ഒരു ദിവസം. സിമ്പിളായിട്ട് ഏജ് ആകുമ്പോൾ മരിക്കും. മരിച്ചു കഴിഞ്ഞിട്ട് പിന്നത്തെ ജന്മത്തില് ആ മാളികര എരുത്ത് തന്നെയുള്ള ഒരു ചെരുപ്പ് കുത്തിയായിട്ടാണ് ജനിക്കുന്നത്. ചെരുപ്പ് കുത്തിയായിട്ട് ജനിച്ചിട്ട് ഈ ചെരുപ്പ് നന്നാക്കാൻ വേണ്ടി സ്വന്തം വീട്ടിൽ, അത് കഴിഞ്ഞ ജന്മത്തിലുള്ള വീട്ടിൽ ചെല്ലുമ്പോൾ അവിടുത്തെ ഉള്ളവര് ഇയാളെ ചെരുപ്പ് കൊണ്ട് തന്നെ അടിക്കുന്നുണ്ട്. അതാണ് ജീവിതം. അത് നമ്മൾ മനസ്സിലാക്കണം എന്ന് പറഞ്ഞു. അതാണ് പ്രത്യാഹാരം എന്ന് പറഞ്ഞു. അതുകൊണ്ട് നിഷ്പ്രയോജന കാര്യങ്ങളിൽ നമ്മളെ ജീവിതം വ്യക്തമാക്കരുത്. ഒരു ലെവലിൽ കൂടുതൽ നമ്മൾ ഒരു കാര്യം ചെയ്യരുത്. കൃഷ്ണബോധം വികസനത്തിന് മദ്യപാനം, ചൂതാട്ടം, അഹിത, ലൈംഗിക വേഴ്ച, മാംസഭോജനം തുടങ്ങിയ ദോഷങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറണം. ഇതും മെയിൻ കാര്യമാണ്. നമ്മൾ ഇത്രയും 4 കാര്യങ്ങൾ ചെയ്താലേ നമ്മൊരു മനുഷ്യനായിട്ട് കണക്കൂട്ടാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. നമ്മള് ഇന്നാള് ഞാനൊരു ഇതിൽ വായിച്ചാണ്,
നമുക്ക് വിജയം പറ്റില്ല. സയൻസ് പരമായിട്ടുള്ളതാണ്, മനോരമയിൽ വന്നിട്ടുള്ള ഒരു ന്യൂസാണ്. നമ്മളെ മീനുകൾ മരിക്കുന്ന സമയത്ത് അവർ അനുഭവിക്കുന്ന പ്രാണവേദന അതിനെ പറ്റിയുള്ള ആർട്ടിക്കിൾ കണ്ടാണ്. മനസ്സിലായി? അപ്പൊ നമ്മൾക്ക് ഇതൊന്നും ചിന്തയില്ലാണ്ട് നമ്മള് ഭഗവാൻ പറഞ്ഞ കരുണയാണ്. അപ്പൊ ആ കരുണ ഇല്ലാതാണ് നമ്മൾ എല്ലാ പ്രവർത്തനങ്ങളും ചെയ്തിട്ട് പിന്നെ ഭഗവാനോട് നമ്മൾ പ്രാർത്ഥിച്ചിട്ട് കാര്യം ഉണ്ടാവും. മനസ്സിലായി? എന്താ പ്രഭുജി പറഞ്ഞത്? മീനിന്റെ കാര്യം എന്താ പറഞ്ഞത്? പ്രാണവേദന അത് മലയാള മനോരമയിൽ ഇന്നലെ ഒരു ആർട്ടിക്കിൾ കണ്ടാണ്. അതില് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മള് മരിക്കുമല്ലോ, മരണവേദന എല്ലാത്തിനും നമുക്ക് മരണവേദന ഉണ്ടാവുമല്ലോ, അല്ല എല്ലാ ജീവികൾക്കും മരണവേദന ഉണ്ട്. അപ്പൊ മീനിന്റെ മരണവേദന ഇത്ര സമയം നിലനിൽക്കുന്നു പറഞ്ഞിട്ടുള്ള ഒരു പോയിന്റ് കണ്ടാണ്. പൊക്കിയെടുത്തുകൂടല്ല കരയിലേക്ക് വരിക്കുമ്പോ, അപ്പൊ അതിന് മരണവേദന ഉണ്ടെന്ന് മനസ്സിലായി? അത് മരണവേദന അത് അനുഭവിക്കുന്നുണ്ടെന്നാ പറയുന്നത്. അത് സയൻസ് പരമായിട്ട് അത് തെളിയിച്ച കാര്യമാണെന്നത് ഇപ്പൊ പറഞ്ഞു. അപ്പൊ ഞാനത് പറഞ്ഞു. അപ്പൊ എല്ലാവർക്കും വേദന, ഈ എല്ലാവർക്കും എന്താണ് ഈ ലോകത്ത് ജീവിക്കാനാണ് ഇഷ്ടം അല്ലെ? അപ്പൊ അതിനാണ് നമ്മൾ അത് അതിൽ പറയുന്നുണ്ട്. കാരണം ഏതൊരു ജീവനാണ് നമ്മൾ വധിക്കുകയാണെങ്കിൽ ആ ജീവിയിൽ നമ്മൾ വധിക്കപ്പെടുന്നാണ് പറയുന്നത്. ആ ജീവിയിൽ നമ്മൾ കൂടെ നമ്മൾ വധിക്കുക. അതായത് നമ്മളെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാല് ഇന്ന് നമ്മൾ മീനെ തിന്നാൽ നാളെ മീൻ നമ്മളെ തിന്നും. അതെ, അതായത് അടുത്ത ജന്മത്തിലായിരിക്കും, അല്ലെങ്കിൽ ഏത് ജന്മത്തിൽ നമുക്ക് പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ ഏത് ജീവി അവരെ കർമ്മത്തെയാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അവരെ കർമ്മം ഒരു കണക്ഷൻ ഉണ്ട്, അത് കർമ്മം ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും, അതിനാണ് നമ്മൾ ചെന്ന് കട്ട് ചെയ്യുന്നത്. അത് നമുക്ക് ചെയ്യാനുള്ള അധികാരമില്ല. അതാണ് പറയുന്നത്. നമുക്ക് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ, അപ്പൊ നമ്മൾക്ക് അറിയാത്ത കാര്യം നമ്മൾ ചെന്ന് തല വെക്കാതിരിക്കാം. അപ്പൊ അതിൽ വരുന്നതാണ് ഈ മദ്യപാനം, ചൂതാട്ടം, അഹിത ലൈംഗിക വേഴ്ച, മാംസഭോജനം, ഇതൊക്കെ നമ്മൾ ഒഴിവാക്കിയേ പറ്റും. അതിന് പറഞ്ഞാൽ ആദ്യം ഇതൊന്നും പറയുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഇതാവില്ല. അപ്പൊ നമ്മൾ നാമം ജപിച്ചുകൊണ്ടിരിക്കുക, കുറെ കഴിയുമ്പോൾ നമുക്ക് പതുക്കെ പതുക്കെ ഇതിലേക്ക് മാറാൻ കഴിയും. ഒറ്റയടിക്ക് നമുക്ക് ഇതൊന്നും പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യണമെന്നില്ല. നമ്മളിത് മാറ്റി. പക്ഷെ സത്യം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. മായാവാദികളും മുക്തികാമികളും സിദ്ധികാമികളും അത്യാഹാരികളാണ്. ഇവരോട് കൂട്ടുകൂടരുത്. മായാവാദികൾ ഭക്തി തന്നെ പല വ്യക്തികളാണ്. മായാവാദികളുണ്ട്, മുക്തികാമികളുണ്ട്, സിദ്ധികാമികളുണ്ട്, ഭുക്തികാമികളുണ്ട്. അത് മായാവാദികൾ, അതായത് ഞാനും ഭഗവാനൊക്കെ ഒന്നാണ്, ഇതൊക്കെ അല്ലാതെ മായെന്നൊക്കെ ഉള്ള ചിന്താക്കിയാണ്. ഭുക്തികാമികൾ അതായത് ഭൗതിക ലോകം, അവർക്ക് ഭുക്തി അതായത് ആഗ്രഹങ്ങൾ മാത്രം, അതിന്റെ പിറകെ നടക്കുന്നവർ. മുക്തി അവർക്ക് എന്താണ്? മുക്തി മാത്രം, അതൊരു ആഗ്രഹമാണ് അവരെ. മനസ്സിലായി? മുക്തി ലഭിക്കുക എന്നുള്ള ആഗ്രഹത്തിൽ കൂടെ നടക്കുന്ന വ്യക്തികൾ. സിദ്ധി അവർക്ക് പലതരം സിദ്ധികൾ കിട്ടണം എന്നുള്ള ചിന്തകളുള്ള ആൾക്കാർ. സിദ്ധിയാണ് അവർ ആലോചിക്കുന്നത്. പറക്കാൻ കഴിയുക, അതൊന്നും ചെറുതാവാൻ കഴിയുക, അങ്ങനെ പല സിദ്ധികളും പറയുന്നുണ്ട്. അങ്ങനെ ഇവരെ കൂടെ ഒന്നും നമ്മൾ കൂടരുത്. അപ്പൊ അത്യാഹാരി അത് ഇതൊക്കെ എന്താണ്? ഇവരൊക്കെ അത്യാഹാരം എന്നുള്ള ആ സെക്ഷനിലാണ് ഇവരെല്ലാതും വരുന്നത്. 2 ശ്ലോകങ്ങളുണ്ട്. എല്ലാവരും ഉറക്കം വരുന്നുണ്ട് തോന്നുന്നുണ്ട്. ഞാൻ നിർത്താം, നിങ്ങൾ എല്ലാവർക്കും ഉറക്കം വരുമല്ലേ? ഹരേ കൃഷ്ണ. നമുക്ക് 2-3 സ്ലൈഡുകളുണ്ട്, തീരൂല നമ്മളെന്തായാലും. അതാണ് പറഞ്ഞ, അതാണ് ബുദ്ധിമുട്ട്. ഞാൻ അത്ര ആലോചിച്ചില്ല, ഞാൻ തീർക്കാന്ന് വെച്ചു. വരയ്ക്കാനും തീർക്കാം നമുക്ക്. ഓക്കെ, നിങ്ങൾ കുറെ നേരം കൊണ്ട് ഇരിക്കുന്നതാണ്. നമ്മളെ മനുഷ്യന്റെ ഒരു പ്രത്യേകത പറഞ്ഞിട്ടുണ്ട്. നമ്മള് 1 മണിക്കൂർ കൂടുതൽ നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നത്. മാക്സിമം അരമണിക്കൂർ, മാക്സിമം 3/4 മണിക്കൂർ. അത് കഴിഞ്ഞാൽ നമുക്ക് കോൺസെൻട്രേഷൻ വിട്ടു. നമ്മൾ ഏതൊരു ഇൻട്രസ്റ്റിംഗ് ഉള്ള സബ്ജക്റ്റ് ആണെങ്കിലും, അല്ലെങ്കിൽ അത്ര ഇൻട്രസ്റ്റ് വരണം. അപ്പൊ ഞാൻ ഇത്തിരി ഇതായിപ്പോയി. ഓക്കെ, ഹരേ കൃഷ്ണ. നമുക്ക് ഇന്ന് നിർത്താം. നാളെ ഞാൻ കുറച്ചും കൂടെ താഴത്തെ സ്ലൈഡ്സ് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് പറഞ്ഞുതരാം കേട്ടോ. അറ്റൻഡൻസ് എല്ലാവർക്കും ഇടാൻ പറ്റിയോ? ശരി ശരി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി ഒരു കാര്യം പറയാനുണ്ട്. ഈ അറ്റൻഡൻസ് എങ്ങനെ ഇടാന്ന് എനിക്കറിയില്ല, ഞാൻ ഇടാറില്ല, മെസ്സേജ് മാത്രമേ ഇടാറുള്ളൂ. ആ ബ്ലൂ കളറിൽ പറഞ്ഞതിൽ പ്രസ് ചെയ്യുമ്പോ ഒരു ഫോം വരില്ല, ആ ഫോം ഫില്ല് ചെയ്യാ. ബ്ലൂ കളറിൽ ഇങ്ങനെ നമ്മുടെ സെൻഡ് ടു എവരിവൺ എന്ന് പറയുന്നതാ? അതല്ല ബ്ലൂ കളറിലൊരു ലിങ്ക് വരില്ലേ, അത് വരുന്നത് പ്രസ് ചെയ്യാ. മാതാജി എനിക്ക് ഈ ബ്ലൂ ലിങ്ക് എപ്പോഴും വരാറില്ല മാതാജി. അപ്പൊ ഒരു ഫോം വരും, ആ ഫോമിലെ പേരും ഫോൺ നമ്പറും ഡേറ്റും എഴുതാൻ പറയും. നെയിമിനകത്ത് നോക്കുമ്പോ അക്ഷരങ്ങൾ വരും. ഇന്ന് ഗുരുപൂർണിമയാണ്. ഹരേ കൃഷ്ണ.